രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ രാമ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുജി. ഹരേ കൃഷ്ണ മാതാജിയാണോ ഇപ്പൊ അഡ്മിൻ? ഹരേ കൃഷ്ണ. ആന്ന് പറഞ്ഞിരുന്നു, ആർക്കാന്ന് പറഞ്ഞിരുന്നു ഇന്ന്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ഞാൻ മാതാജിനെ ഹോസ്റ്റ് ആക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഗുരുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് പലരും ലേറ്റ് ആണല്ല, ആരും എത്തിയിട്ടില്ലല്ലോ. മിക്കവരും ഭാഗവതം ക്ലാസ്സിൽ പോയി എന്നാണ് തോന്നുന്നത്. ഭാഗവത ഈ സമയത്ത് ഭാഗവതം ഉണ്ടോ? ഈ 3 മണി വരെ ഇല്ലേ? 2:55 വരെ. ഓ, 2:25 ഞാനും അതാ ലേറ്റ് ആവുന്നത്. അതന്നല്ലേ ലേറ്റ് ആവുന്നതല്ലേ? അവിടെ അഡ്മിൻ അന്നേരം അത് കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ. മാതാജി ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, മാതാജി. ഓക്കെ, അപ്പൊ അതാണ്, കുഴപ്പമില്ല, നല്ല കാര്യം. കാരണം ഭാഗവതം നമ്മള് ശ്രമിക്കണം, മസ്റ്റാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഭാഗവതത്തിന്റെ, പ്രത്യേകിച്ച് ഭാഗവതത്തിൽ പ്രഭുസ്വാമി പറഞ്ഞു തരുന്നതൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതെ, രേഷ്ണ ഇന്നിപ്പോ അത് പറഞ്ഞപ്പോഴാണ് അത് ജസ്റ്റ് ഒരു ലൈൻ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. അതില് ഭഗവാൻ നമ്മൾ പറയണം, ഭഗവാൻ എല്ലാവർക്കും ഒരേപോലെയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഭഗവാൻ എല്ലാവരോടും ഒരേപോലെയാണ് അല്ലെ? അതിന് സംശയമില്ല, അത് ക്ലിയർ അല്ലേ എല്ലാവർക്കും? ഇപ്പൊ ഭഗവാന് പ്രത്യേകിച്ച് എല്ലാവരോടും ഒരേപോലെയാണ്. അയ്യോ അവന് ബുദ്ധിമുട്ടുണ്ടല്ലോ, അപ്പൊ അവനോട് ഇഷ്ടമല്ല, എനിക്ക് ബുദ്ധിമുട്ടുണ്ട് അപ്പൊ എന്നോട് ഇഷ്ടമില്ല, അങ്ങനൊന്നുമില്ല. ഭഗവാൻ എല്ലാവരോടും ഒരേപോലെ. അത് നമുക്ക് കൺഫേം മനസ്സിലായി. എന്നാൽ നമുക്ക് ഒരു കാര്യം കൊണ്ട് നമ്മൾ പഠിച്ചപ്പോ ഭക്തന്മാരോട് ഭഗവാന് കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്. അത് മനസ്സിലായില്ലേ? അത് മനസ്സിലായേ? അതാണ് തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു. ഇനി ഭാഗവതം പഠിക്കുമ്പോഴാണ് അങ്ങനെയില്ല ഭഗവാൻ. മനസ്സിലായില്ല? അത് ഭാഗവതം പഠിക്കുമ്പോൾ മനസ്സിലാവും. നമ്മിപ്പോ മനസ്സിലായി ഭക്തന്മാരോട് ഭഗവാന് കുറച്ചും കൂടി ഇഷ്ടം കൂടുതലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. പക്ഷെ ഭഗവാൻ അങ്ങനെയില്ല, ഭക്തന്മാരോടും ഒരേപോലെ. അതാണ് ഭാഗവതം പഠിക്കുമ്പോൾ. അത് ഞാൻ പറഞ്ഞ കുറച്ച് ഹിന്റ് ഇട്ട് തരുള്ളൂ. അത് ഞാൻ ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഒരു സൂര്യനെ പോലെ സങ്കല്പിച്ചു കഴിഞ്ഞാല്, അപ്പൊ അല്ലെങ്കിൽ ഒരു മഴ പെയ്യുന്നേക്കാം. മഴ പെയ്യുമ്പോൾ എന്താണ്? വെള്ളം പലയിടത്തും വീഴും അല്ലെ? നല്ല ചെടിയുടെ അടുത്ത് വീണെന്ന് ചെടി അത് ഉപയോഗിക്കും, അത് വളരും അല്ലെ? അപ്പൊ അതേപോലെ തന്നെയാണ് ഒരു ഭക്തനെ സംബന്ധിച്ച്, അത് ഉപയോഗിക്കും. ഭഗവാന്റെ സാന്നിധ്യം ഉപയോഗിച്ചു കഴിഞ്ഞാല്, അത് ഗ്രഹിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആ വ്യക്തിക്ക് ആ ലെവലിൽ ഉയരാൻ കഴിയും. പല ചെടികളുണ്ട്. ഇപ്പൊ പാറപ്പുറത്ത് വെള്ളം വീണ്ടു വല്ല കാര്യമുണ്ടോ? പാറപ്പുറത്തും വെള്ളം വീഴ്ത്തുന്നുണ്ട് ഭഗവാൻ. പക്ഷെ ആ വെള്ളം എവിടെ വീണ് കഴിഞ്ഞാലും ഉപകാരം, ആ ചെടി കിട്ടിക്കഴിഞ്ഞാൽ ചെടി ഉപയോഗിക്കും. അതാണ് ഭക്തൻ. അതാണ് ഭഗവാൻ ഭക്തനായിട്ട് കാരുണ്യം വരുന്നത്. ഭക്തനല്ല, ഭഗവാൻ എപ്പോഴും ഒരു സമയം. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അതുപോലെ തന്നെ ഭാഗവതത്തിന് വേറെ ഒരു പോയിന്റും കൂടെ പറയണേ. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ എന്താ പറയാ, നമ്മളെ ഭക്തി എങ്ങനെയാ? നമുക്ക് എല്ലാവർക്കും ഭക്തി ഇല്ലേ? ഭക്തി ഇല്ലേ? ഭക്തി ഉണ്ട്. ഭക്തി മാത്രമാണ്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടല്ലോ നമുക്ക്. എന്താണ്? ഭഗവാനോട് ഭക്തി മാത്രമല്ല, പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് ഭഗവാനോട് നമുക്ക്. ഒരു ഭയവും കൂടി ഉണ്ട് അല്ലേ? ഭയമുണ്ട് അല്ലേ? ഭക്തി ഉണ്ട് ശരിയാണ്. പക്ഷെ അതിൽ കൂടെ ഒരു ഭയം കൂടെ നമ്മളുടെ ഉള്ളിലുണ്ട് അല്ലേ? അല്ല, നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാൻ എന്തെങ്കിലും ചെയ്യും എന്നുള്ള നമ്മുടെ ഉള്ളിൽ. അപ്പൊ രണ്ട് കാര്യമുണ്ട് നമുക്ക്, ഭക്തിയുണ്ട്, ഭയമുണ്ട്. ഈ അവസ്ഥയാണ് നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥ. ഈ ഭക്തിനാണ് പറഞ്ഞ സാമാന്യ ഭക്തി. നമ്മളിൽ എല്ലാവരും ഉള്ള സാമാന്യ മര്യാദ എന്ന് പറയില്ലേ? ഈ സാമാന്യ ഭക്തിയാണ് നമ്മൾ. ഈ സാമാന്യ ഭക്തിയിൽ നിന്ന് നമ്മൾ അടുത്ത ഭക്തിത്വമുള്ളത് ഉപാസന, അല്ലെങ്കിൽ ഇത് പറയില്ല നമ്മുടെ സാധന ഭക്തിയിലേക്ക് കടക്കണം എന്ന് പറയുന്നത്.
നമ്മളൊക്കെയുള്ള ഭക്തി ഇപ്പൊ സാമാന്യ ഭക്തിയാണ്. അതായത് ഭക്തി ഉണ്ട്. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒന്ന് ക്ഷേത്രത്തിൽ പോകും, ഭഗവാനെ കണ്ടിട്ട് അങ്ങനെ പോരാണ്ടിരും, ഭഗവാനെ പോയി കണ്ട് ഒന്ന് പ്രാർത്ഥിച്ചു പോരും, അല്ലെങ്കിൽ ക്ഷേത്ര ഉത്സവങ്ങളിലൊക്കെ പോകും, പല കാര്യങ്ങളൊക്കെ പങ്കെടുക്കും. ഇതൊക്കെ സാമാന്യ ഭക്തിയിൽ വരുന്നതാണ്. സാമാന്യ ഭക്തിയിൽ നിന്ന് പതുക്കെ നമുക്ക് ഉപാസന ആയ അതിലേക്ക് കടക്കണം. അതിൽ തന്നെ പിന്നെ കുറെ സ്റ്റെപ്പുകളുണ്ട്. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് ഈ സാമാന്യ ഭക്തി അടക്കം ചെയ്യാത്ത വ്യക്തികളെ നമുക്കറിയാം അല്ലെ. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ സാമാന്യ ഭക്തിയെങ്കിലും ചെയ്യുന്നുണ്ട്. കുറച്ച് ഭഗവാനോട് ഭക്തി ഉണ്ട്, അന്ന് ഭഗവാന് ഭയമുണ്ട്. ഈ അവസ്ഥയാണ് നമ്മളെ ഇപ്പോഴത്തെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതൊക്കെ നമ്മൾ കുറച്ച് ദിവസം ഭാഗവതം നമ്മൾ ശ്രവിക്കണം. ഭാഗവതത്തിൽ ക്ലിയർ ആയിട്ട് ഓരോന്നും പോയിന്റ്സുകൾ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ശരി, നമുക്ക് പ്രാർത്ഥനയ്ക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാം മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനീം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാ കൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച. പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ഗുരുദേവ് ജനനകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ പ്രണാമം. അപ്പൊ നമുക്കിന്ന് 15ാമത്തെ അധ്യായമല്ലേ പഠിച്ചോണ്ടിരിക്കുന്നത് നമ്മള്. ഇതില് 9 കഴിഞ്ഞില്ലേ? 10 തൊട്ടല്ലേ ഇന്ന്? 10 തൊട്ട് അല്ലേ? ഹരേ കൃഷ്ണ. ഇപ്പോഴും പലരും ജ്യോതിർഗമയിലേക്ക് എത്തി തുടങ്ങിയ പലരും ഇപ്പോഴും തമസ്വാമിത്ത് തന്നെയാണ് എല്ലാരും. ഓക്കെ, ഇരുട്ടിലാണ് ഇപ്പോഴും അല്ലേ? വെളിച്ചത്തിലേക്ക് കടന്നിട്ടില്ല. ഹരേ കൃഷ്ണ. ഓക്കെ, കുഴപ്പമില്ല, പതുക്കെ എത്തും. ശരി, നമുക്ക് 10ാമത്തെ ശ്ലോകം പഠിക്കാം. 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഉത്ക്രാമന്തം സ്ഥിതി വ്യാപ്തി ഭുഞ്ജാനം വാ ഗുണാനിതം മൂഢനനുപാസ്യന്തി പശ്യന്തി ജ്ഞാന ചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ശരീരം വിട്ടു പോകുന്നുവോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏത് ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ കഴിയില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്കെല്ലാം ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പൊ ഇത് പറയുന്നതാണ് വളരെ സിമ്പിൾ ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരാണ്. കാരണം എന്താണ്, നമ്മൾ ഈ ശരീരം എന്തായാലും നമ്മളെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പറഞ്ഞ ഒരു 50 വർഷം കഴിഞ്ഞ് നമ്മൾ ഉണ്ടാവോ? ഇല്ല, ആരും ഉണ്ടാവില്ല അല്ലെ? വളരെ അപൂർവത്തിൽ ഇനി സയൻസിലൊക്കെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ വരാം. സാധാരണ രീതിയിൽ 50 വയസ്സ് കഴിഞ്ഞ് നമ്മൾ ഉണ്ടാവില്ല. അപ്പൊ എന്താണ്, കൺഫേം ആണ്, ജീവാത്മാവ് ശരീരം വിട്ടുപോയേ പറ്റും. അപ്പൊ വിട്ടുപോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്ന പറയുന്നത്, ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏത് ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്ന് മൂഢന്മാർക്കറിയില്ല. നമ്മൾ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് നമുക്കൊരു ശരീരം നമുക്ക് ലഭിക്കുമെന്ന് മൂഢന്മാർക്ക് നമുക്ക് അറിയില്ല എന്നാ പറയുന്നത്.
അപ്പൊ പിന്നെ അടുത്ത പറഞ്ഞത് ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക്, അറിവുള്ളവർക്ക് അറിയാം അല്ലെ, അത് സത്യം മനസ്സിലാക്കിയവർക്ക് അറിയാം അടുത്ത ജന്മം എനിക്ക് എന്താ കിട്ടും, ഈ ജന്മത്തിൽ ഈ ജന്മം അല്ലെങ്കിൽ അടുത്ത ജന്മം എന്ന ഉന്നതിയിലേക്കാണോ താഴത്തേക്കാണോ എന്നൊക്കെ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാൻ കഴിയും. അതായത് പുനർജന്മം കൺഫേം ആണെന്ന് പറയുന്നത്. ഒരു ജീവൻ തന്റെ ശരീരം വിട്ടുപോകുന്നത് എങ്ങനെയെന്നു വരും. പിറപ്പിൽ ഏതൊരാകൃതി ജനിക്കും, എന്തുകൊണ്ട് ഇന്നത്തെ ശരീരം ജീവിക്കാൻ ഇടയെന്നോ ജ്ഞാനമില്ലാത്ത ഒരാൾക്ക് അറിയാൻ കഴിയില്ല. അതായത് നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് നമുക്ക് എന്താ സംഭവിക്കും, ഞാൻ എന്തുകൊണ്ട് ഈ മനുഷ്യ ശരീരം കിട്ടി, ഞാൻ എന്തുകൊണ്ട് ഈ അച്ഛന്റെ അമ്മയുടെ മകനായിട്ട് എന്റെ മകളായിട്ട് ജനിച്ചു അറിയില്ല, നമ്മൾ ഈ സ്ഥലത്ത് ഈ കുലത്തിൽ എന്ത് ജനിച്ചു അറിയില്ല, നമുക്ക് എന്തുകൊണ്ട് ഇത്ര വിദ്യാഭ്യാസം കിട്ടി അറിയില്ല, നമുക്ക് എന്തുകൊണ്ട് ഇത്ര ധനം കിട്ടി അറിയില്ല, എന്തുകൊണ്ട് ഈ ജ്ഞാനം കിട്ടിയത് ഒന്നും നമുക്കറിയില്ല. അതേപോലെ തന്നെ അടുത്ത ജന്മത്തിൽ നമുക്ക് എന്താ വരുന്നതെന്ന് നമുക്കറിയില്ല എന്ന് പറയുന്നത്. ജ്ഞാനമില്ലാത്തവൻ ഇത് മനസ്സിലാകില്ല എന്ന് ക്ലിയർ കട്ട് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അത് ഞാൻ പറഞ്ഞു, നമ്മിപ്പൊ തന്നെ നമ്മൾ പറഞ്ഞല്ലോ സാമാന്യ ഭക്തി, അത് നമ്മളെ ഫസ്റ്റ് ലെവൽ, ഭക്തിയിൽ നിന്ന് ഫസ്റ്റ് ലെവലാണ്. അതിനേലും താഴെ പല ലെവലുകളുണ്ട്, അതിലേക്ക് നമുക്ക് കടക്കണ്ട. അറ്റ്ലീസ്റ്റ് നമുക്കൊരു സാമാന്യ ഭക്തിയെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. എന്താ അറ്റ്ലീസ്റ്റ് ഭഗവാനോട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും ഉണ്ടാവോ? ലീല മാതാജി, ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടാ? ലീല മാതാജി ഉണ്ടാ? ലീല കേൾക്കുന്നുണ്ടാ? ലീല എം കെ മാതാജി കേൾക്കുന്നുണ്ടാ? ഹരേ കൃഷ്ണ. ലീല മാതാജി ഹരേ കൃഷ്ണ. നമ്മള് ക്ലാസ്സിൽ വന്നപ്പോ ഫസ്റ്റ് ഇൻട്രഡക്ഷൻ ഇത് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞത് ഇത് തന്നെയായിരുന്നു, വീഡിയോ ഓൺ ചെയ്യണം. നമ്മള് ഫസ്റ്റ് റൂൾസിൽ ഫസ്റ്റ് പറഞ്ഞത് വീഡിയോ ഓൺ ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്. ചിലര് ജസ്റ്റ് വീഡിയോ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അതിനോടുള്ള കണക്ഷൻ വിട്ടുപോകും. നമുക്ക് കുറച്ച് നാൾ കേൾക്കും, പിന്നെ നമുക്ക് കേൾക്കാണ്ടാവും. അപ്പൊ എന്ന് പറഞ്ഞാൽ എല്ലാവരും വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നൊരു വീഡിയോ ഓൺ ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 പോയിന്റ് ആണ്. സാമാന്യ ഭക്തി എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളെ ജുലി മാതാജി, ആ മാതാജിനെ ഒന്ന് വിളിച്ച് ചോദിക്കണം കേട്ടോ. ഹരേഷ്ണ ലീല മാതാജിനെ ചോദിക്കാൻ മതി. ഇങ്ങനെ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചൊരു പേരൊക്കെ, അപ്പൊ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചൊരു പേര് മാതാജി ഒന്ന് നോട്ട് ചെയ്യും. നോട്ട് ചെയ്തേക്കാം. അത് നോട്ട് ചെയ്തിട്ട് അവരോട് ചോദിക്കുന്നത് ക്ലാസ് അവരെല്ലാം വിളിക്കാം. പ്രഭുജി ഇന്ന് എനിക്ക് പറ്റില്ല പ്രഭുജി, അതുകൊണ്ടാ പ്രഭുജി ഇന്ന് എനിക്ക് വീഡിയോ ഓൺ ചെയ്യാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് പറയാം. എന്തോ ക്ലിയർ ആവുന്നില്ല. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ലെവൽ 4-ലുള്ളതാണ്, വെറുതെ കേക്കാണ്. ഹരേ കൃഷ്ണ പ്രഭുജി. അത് കുഴപ്പമില്ല. അപ്പൊ മാതാജി വീഡിയോ ഓഫ് ചെയ്ത് വെച്ചവരെ ഒന്ന് വിളിക്കാന്ന് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഒന്ന് വീഡിയോ ഓഫ് ചെയ്ത് വെച്ചവര് വിളിച്ചിട്ട് എന്താ കാര്യം, വീഡിയോ ഓഫ് ചെയ്യുന്നതിന്റെ സ്പെഷ്യൽ കാരണം ഉണ്ട്, എന്താണെന്ന് റീസൺ അറിയാം. വെറുതെ വീഡിയോ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലാസ് കേൾക്കുന്നതിന്റെ അർത്ഥം 2 ദിവസം കഴിയുമ്പോ സ്റ്റോപ്പായി പോകും. അപ്പൊ അതിന്റെ ഒരു അർത്ഥം ഇല്ലാണ്ട് വരും നമുക്ക്. അപ്പൊ അതൊന്ന് നമ്മൾ സെക്കൻഡ് ലെവലിൽ എത്തി. സെക്കൻഡ് ലെവൽ കഴിയാറായി, 3rd ലെവലിലേക്ക് വരുമ്പോഴേക്കും പിന്നെ ഇതിനും ഡേഞ്ചർ ആവും. അപ്പോ നമുക്കത് നോട്ടീസ് ചെയ്തിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. പിന്നെ നമ്മൾ ഈ ക്ലാസ് എടുക്കണതിനോ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഭക്തി എന്ന് പറയുമ്പോൾ ഇപ്പോഴും നമ്മളത് പറഞ്ഞു. നമ്മൾ സാമാന്യ ഭക്തിയും കൂടി ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ നമ്മൾ അടുത്ത സാധന ഭക്തിയിലേക്കൊന്നും നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മൾ ഡ്രോപ്പ് ആയി പോകും. അപ്പൊ പിന്നെ നമുക്കിത് കേട്ടതുകൊണ്ടോ അല്ലാണ്ട് ഹരേ കൃഷ്ണ പ്രഭുജി, എനിക്ക് നെറ്റ് കുറവുള്ള കാരണമാണ് വീഡിയോ. അത് ഞാൻ പറഞ്ഞത്, ആരെങ്കിലും വീഡിയോ ഓഫ് ചെയ്ത് വെക്കണതിന്റെ റീസൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാതാജിനെ വിളിച്ച് പറഞ്ഞിരിക്കണം. ഇപ്പൊ ഇന്നത്തെ കേസിൽ ഇപ്പൊ എന്തെങ്കിലും ചിലർക്ക് സ്ഥിരമായിട്ട്, ചിലര് വല്ല പ്രഭു ചിലപ്പോ ഓഫീസിലായിരിക്കും, അവർക്ക് പ്രാക്ടിക്കലായിരിക്കില്ല ഓൺ ചെയ്ത്, എന്നിട്ട് അവർ ഓൺ ചെയ്ത് വെക്കണം. അപ്പൊ പ്രാക്ടിക്കൽ അല്ലാത്തവരുണ്ടെങ്കിൽ മാതാജിനെ വിളിച്ചിട്ട് പറയാം ഞങ്ങൾക്ക് പ്രാക്ടിക്കൽ അല്ല, അല്ലെങ്കിൽ സിഗ്നൽ ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയാം. ഇപ്പൊ ഇതിലൊരു 75% അല്ലെങ്കിൽ 25% ആൾക്കാരെല്ലാവരും വീഡിയോ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുമ്പോ ആരില്ലാണ്ട് ഞാൻ ബ്ലാങ്കിൽ സംസാരിക്കണ പോലെ ഫീൽ ചെയ്യും. ഹരേ കൃഷ്ണ. പറയൂ പ്രഭു. എനിക്ക് ഹരേ കൃഷ്ണ പ്രഭുജി.
രമേശ് ബാബു ഞാൻ ഓക്കെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. രമേശ് ബാബു എനിക്കറിയാം, കുറെ പേര് എനിക്കറിയാം. സ്ഥിരമായിട്ട് ഓൺ ചെയ്ത് വെക്കുന്നവര് അപൂർവ ഓഫായി പോകുമ്പോൾ നമുക്കറിയാം അതിന് പർട്ടിക്കുലർ റീസൺ ഉണ്ടാവും. ഇപ്പൊ സ്ഥിരമായിട്ട് ഓഫ് ചെയ്ത് വെച്ചിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് അതിന്റെ റീസൺ നമുക്ക് അറിയുന്നില്ല. അപ്പൊ നമുക്ക് അതുകൊണ്ട് ഒരു മീനിങ് ഇല്ല. അപ്പൊ അവരൊന്ന് വിളിച്ച് അതായത് സ്ഥിരമായിട്ട് ഓഫ് ചെയ്ത് വെച്ചിരിക്കണം, അവരൊന്ന് നോട്ട് ചെയ്തിട്ട് അവർ വിളിക്കുക, എന്താ കാര്യം, ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന പർട്ടിക്കുലർ റീസൺ ഉണ്ടോ? ഞാൻ പറഞ്ഞു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് നമ്മൾ അറ്റൻറ്റീവ് ആയിരിക്കില്ല ഫസ്റ്റ്, ബാക്കിയൊക്കെ പോട്ടെ, ബാക്കി ഇതൊക്കെ അടുത്ത സെക്കൻഡറി ഷിപ്പാണ്. നമ്മൾ ക്ലാസ്സിൽ എടുക്കുമ്പോ നമുക്ക് കടന്നുറങ്ങുന്ന പോലെ ആയിരിക്കും സിറ്റുവേഷൻ. അതുകൊണ്ട് പിന്നെ ക്ലാസ്സിൽ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. വീഡിയോ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതേ സിറ്റുവേഷൻ നമ്മൾ മൈൻഡ് ചെയ്യില്ല ക്ലാസ്സിൽ. ആകപ്പാടെ 3/4 മണിക്കൂറോളം ക്ലാസ്, മനസ്സിലായി? അപ്പൊ അത് ക്ലാസ്സില് അത് ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ലെവലിൽ തന്നെ പറഞ്ഞിട്ടുണ്ടാണ്. ഫസ്റ്റ് ലെവലിൽ നമ്മൾ ക്ലാസ്സിന്റെ ബേസിക് റൂളാണ് വീഡിയോ ഓൺ ചെയ്ത് വെച്ചിരിക്കണം. ഏത് ക്ലാസ്സിലായാലും വീഡിയോ മസ്റ്റ് ആണ്. വീഡിയോ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളവർ ഇന്റിമേറ്റ് ചെയ്തിരിക്കണം. വീഡിയോ ഇന്ന കാരണം കൊണ്ടാണ് അഡ്മിൻസിന് പറഞ്ഞിരിക്കണം, ഞങ്ങൾക്ക് ഇന്ന കാരണം കൊണ്ട് വീഡിയോ ഓഫ്. ചിലപ്പോൾ സ്ഥിരമായിട്ടുള്ള പ്രോബ്ലം ഉള്ളവരുണ്ടാവും, ചിലപ്പോൾ യാത്രയിലുള്ളവരുണ്ടാവും സ്ഥിരമായിട്ട് ആ ടൈമിന്, ചിലപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവും, ചിലപ്പോൾ ജോലിയിലായിരിക്കും അവർക്ക് എക്സ്ക്യൂസ് നമുക്കറിയാം. അപ്പൊ അത് നോട്ട് ചെയ്യിക്കണം. അറിയണം. ഇപ്പൊ ഞാനിപ്പോ തന്നെ നോക്കുന്നു പലരും ശോഭന മാതാജിനെ വിളിച്ചു കഴിഞ്ഞാൽ ശോഭന മാതാജിനെ കിട്ടില്ല. അപ്പൊ ശോഭന മാതാജിനെ കാണാണോ, ഓഫ് ചെയ്ത് വെച്ചിരിക്കാണോ, ഓൺ ചെയ്ത് വെച്ചിരിക്കാണോ, അതുകൊണ്ട് എന്താ മീനിങ്? വിജയലക്ഷ്മി രാഘവ മാതാജി ഇതുവരെ വീഡിയോ ഓൺ ചെയ്തിട്ടില്ല 2 ക്ലാസ്സിലും. അപ്പൊ അതൊന്ന് പറഞ്ഞു, അങ്ങനത്തെ ഒരു കറക്റ്റായിട്ട് വിളിച്ചിട്ട് എന്താ റീസൺ എന്താന്ന് മനസ്സിലാക്കണം നമ്മൾ. ഓക്കെ, ചിലപ്പോ അവർക്ക് എന്തെങ്കിലും പേഴ്സണൽ നമുക്കറിയില്ല, അവര് നമ്മൾ ചോദിക്കണം. പ്രഭുജി, ഞാൻ എപ്പോഴും ഓൺ ചെയ്യുന്ന ആളാണ്. ഇന്ന് ഞാൻ ഗസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കിച്ചണിലായതുകൊണ്ടാണ് പ്രഭുജി. കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു അങ്ങനത്തെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് മാതാജിക്കെങ്കിലും ഒന്ന് മെസ്സേജ് ഇട്ടേക്കാം. ആർക്ക്? ജൂലി മാതാജിക്ക് ജസ്റ്റ് മെസ്സേജ് ഇട്ട് ഇന്ന് വീഡിയോ ഓഫ് ചെയ്യും, കാരണം ഇന്ന് നമുക്ക് ഗസ്റ്റ് ഉണ്ട് അല്ലെങ്കിൽ ഇന്ന പ്രോഗ്രാം ഉണ്ടെന്ന് ഇട്ടു. ഓക്കെ, നമ്മളിപ്പോ സെക്കൻഡ് ലെവലും കഴിയാറെ 3rd ലെവലിലേക്ക് കടക്കണം. അപ്പോഴും നമ്മുടെ ഹാബിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രാക്ടിക്കൽ അല്ല. പ്രഭുജി നമസ്കാരം. ഹരേഷ പ്രഭു. നമ്മുടെ ചോദ്യത്തിന് മാതാ ചോദിച്ചതിന്റെ മറുപടി അന്നലെ പറയാന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞില്ലായിരുന്നു. ലാസ്റ്റ് നെറ്റ് കട്ടായി പോയായിരുന്നു. മറ്റേ ബ്രഹ്മാവിന്റെ മകന്റെ ഇന്ന് മാതാജി വന്നിട്ടില്ല എന്നുണ്ടല്ല, ഇന്ന് മാതാജി തുടങ്ങിയിട്ട് മാതാജി എത്തിയിട്ടുണ്ടോ? ലക്ഷ്മി മാതാജി ആയിരുന്നില്ല ഇന്നലെ സംസാരിച്ചത്? ലക്ഷ്മി മാതാജിന് ലീവ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് ഞാൻ ഹോംവർക്കാണ് തന്നത്, അത് നോട്ട് ചെയ്യും. പറഞ്ഞു അതിന്റെ കാര്യം പറഞ്ഞു. ഭാഗവതത്തിലുണ്ട് ഇതെല്ലാതും. അതായത് 10 ഭാഗവതത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യണം. കാരണം ഭാഗവതം 18,000 ശ്ലോകങ്ങളുണ്ട്. ഭാഗവതത്തിന്റെ 18,000 ശ്ലോകങ്ങളുണ്ട്. ഒരു ദിവസം ഒരു ശ്ലോകം വായിക്കുന്ന 50 വർഷം. ഒരു ദിവസം ഒരു ശ്ലോകം ഒരാൾ വായിക്കുന്നേക്കുക 50 വർഷം കഴിയും നമ്മൾ ഭാഗവതം പഠിച്ച് വായിച്ചു തീരണം. ഞാൻ അപ്പൊ അതിന്റെ വലിപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അതായത് നമ്മൾ പിന്നെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ശ്ലോകം ഞാൻ പറയാം, എന്നാ ശരി ഞാൻ ഭാഗവതം ഇന്നോട്ട് സ്റ്റാർട്ട് ഞാൻ ഒരു ശ്ലോകം വായിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ തന്നെ 50 വർഷം പിടിക്കും ഒരു ഭാഗവതം വായിച്ചു തീരണം. ഞാൻ 18,000 ശ്ലോകം എന്ന് പറയുമ്പോൾ വലിപ്പം തോന്നില്ല നമുക്ക്. പക്ഷെ ഒരു ദിവസം വെച്ച് കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് അത്ര ആയുസുള്ളൂ. 50 വയസ്സിനില്ല. അപ്പൊ നമ്മൾ എത്ര ശ്ലോകം വെച്ച് നമ്മൾ ഒരു ദിവസം വായിച്ചാലേ നമുക്ക് അറ്റ്ലീസ്റ്റ് വായിച്ചു തീരുള്ളൂ. അങ്ങനെ നമ്മൾ കണക്കണം. നമുക്ക് കൂടി വന്നു കഴിഞ്ഞാൽ 30-40 വയസ്സ് നമ്മളെ ഏവറേജ് നമ്മളെ നോക്കുമ്പോൾ നമുക്കറിയാം എത്ര കഴിഞ്ഞ് ഉണ്ടാവുള്ളൂ അല്ലെ. ചിലർ 30 ഉണ്ടാവും, ചിലപ്പോൾ 40 ഉണ്ടാവും. പിന്നെ ഭഗവാന്റെ കാര്യം എത്ര നമുക്കറിയില്ല അല്ലെ. അപ്പൊ നമ്മൾ എത്ര കുറയ്ക്കണം? ഇനി ഒരു ദിവസം എത്ര ശ്ലോകങ്ങളും നമ്മൾ വായിച്ചിരിക്കണം, എന്നാലേ നമുക്ക് ഭാഗവതം വായിച്ച് തീർക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ അവസ്ഥയിലേക്ക് അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ അത് സ്റ്റാർട്ടിങ്ങിലും ചെയ്ത് നമ്മൾ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞു. കാരണം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ബെനിഫിറ്റ്സുകൾ എന്താണ്? ഓക്കെ, ഹരേ കൃഷ്ണ. 20-25 ശ്ലോകങ്ങൾ വായിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് വായിച്ചു പോയി കഴിഞ്ഞാലോ പിന്നെ അതല്ലേ പ്രഭാസ്വാമിയുടെ ഏത് ഭാഗവത വായിക്കുന്നത്? ഗുരുവായൂർ ദേവസ്വത്തിന്റെയാണ്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആകുമ്പോൾ നമ്മൾ ഭാഗവതത്തിന്റെ ശ്ലോകം മാത്രമേ ഉള്ളൂ. പക്ഷെ പ്രഭാസ്വാമിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് അതുപോലത്തെ 15 ഭാഗവതം പോലെയാണ്. 20 ഭാഗം ഒരു ബുക്ക് തന്നെ, ഒരു സ്കന്ധം തന്നെ ഒരു ബുക്കാ ഒരു അല്ലേ. അങ്ങനെ തന്നെ 12 സ്കന്ധത്തിൽ 18 ബുക്കുള്ളത്. ആചാര്യന്മാര് പറയുന്നുണ്ട് പ്രഭുജി, ആചാര്യന്മാര് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞത് മാത്രമല്ല, അപ്പൊ അതിൽ ജോയിൻ ചെയ്യാം എല്ലാവരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ എക്സാമ്പിൾ തന്നെ
ഭൗതിക യഥാരൂപം നമ്മൾ വായിക്കണം അല്ലെ. ശരിക്കും 700 ശ്ലോകങ്ങളേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ എന്താണ് നമ്മള് ഇത് പഠിക്കുമ്പോ 2-2.5 മണിക്കൂർ കൊണ്ട് ഭഗവത് വായിച്ചു ചെയ്യാം. പക്ഷെ നമ്മളിത് 2 മാസം അല്ലെ 2 വർഷം കഴിഞ്ഞാലും തീരില്ല. കാരണം എന്താ, ഭാവാർത്ഥം അത്രയുണ്ട്. നമ്മളിപ്പോ ഇത് മോളിത്ത് ജസ്റ്റ് വായിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ അതിന് ഡീറ്റെയിൽ ആയിട്ട് ആചാര്യന്മാര് കറക്റ്റ് ആയിട്ട് എഴുതി തരുന്നത് അത് നമ്മൾ വായിക്കണം. അപ്പൊ എപ്പോഴും അത് ഞാൻ പറഞ്ഞത്, മാക്സിമം ആൾക്കാർ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ. പിന്നെ മാതാജി ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മള് അതുപോലെ കൂടുതൽ ആബ്സെന്റ് ആവുന്നവരൊന്ന് വിളിച്ചു ചോദിച്ചിരിക്കട്ടെ. അതേപോലെ തന്നെ എന്താ കാര്യം എന്ന് അറിയണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണെന്ന് നമുക്കറിയില്ല. അത് നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ എന്താണ്, നമ്മുടെ ജ്ഞാനത്തിന്റെ അകക്കണ്ണ്, അകത്തൊരു കണ്ണുണ്ട് നമുക്ക്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് കണ്ണ് ഫിറ്റ് ചെയ്യുന്നതല്ല പറഞ്ഞാൽ അതിന്റെ ഒരു അവസ്ഥ അതാണ് പറഞ്ഞത്. അത് നമ്മൾക്ക് എന്താണ്, അത് തെളിഞ്ഞവർക്ക് ഈ എന്തുകൊണ്ട് ഞാൻ ഈ ലോകത്ത് ജനിച്ചു വന്നു, എന്തുകൊണ്ട് ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്നു, എന്തുകൊണ്ട് എനിക്ക് അടുത്ത ജന്മം ലഭിക്കുന്നു മനസ്സിലാകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്, നമ്മൾ ഓരോരുത്തരും എങ്ങനെയാണ്, നമ്മൾ നമ്മളെ പറ്റി സിമ്പിൾ ആയിട്ട് ശ്രദ്ധിച്ചാൽ അറിയാം. ഓരോ ജീവനും അല്ലെ, ഓരോ ജീവനും, നമ്മൾ നല്ല ഓരോ ജീവനും പ്രത്യേക ചില പരിസ്ഥിതിയിൽ ദേഹം ത്യജിക്കുന്നു. നമ്മളെ മരണം എങ്ങനെയാണ് ദേഹം ത്യജിക്കുന്നത് നമുക്കറിയില്ല. പലർക്കും പല രീതിയായിരിക്കും അല്ലെ. ചിലർക്ക് 70-50, പലർക്കും പല രീതി. അപ്പൊ പല പരിസ്ഥിതിയിലും ദേഹം ത്യജിക്കുന്നു, ചില പരിസ്ഥിതിയിൽ ജീവിക്കുന്നു അല്ലെ. നമ്മൾ ചില പരിസ്ഥിതി, നമ്മൾ ഉഗാണ്ടയിലും ജീവിക്കാം, അമേരിക്കയിലും ജീവിക്കാം, ഇന്ത്യയിലും ജീവിക്കാം, കേരളത്തിൽ എവിടെ വേണമെങ്കിലും ജീവിക്കാം. അങ്ങനെ പല പരിസ്ഥിതിയിലാണ്, നമുക്ക് ഏത് പരിസ്ഥിതി എന്ന് അറിയില്ല, ആ പരിസ്ഥിതിയിൽ നമ്മൾ ജീവിക്കുന്നു. പ്രത്യേക ഗുണങ്ങളെ അടിമപ്പെട്ട് ചില പരിസ്ഥിതിയിൽ സുഖിക്കുന്നു. ചില സമയത്ത് ചില ഗുണങ്ങളിൽ ഏർപ്പെട്ട് നമ്മളെന്ന് പരിസ്ഥിതിയിൽ സുഖിക്കുന്നു. ബലമോ ഇന്ദ്രിയ ഭോഗങ്ങൾ എന്ന വ്യാമോഹത്തോടെ നാനാവിധ സുഖ ദുഃഖങ്ങൾ അനുഭവിക്കുന്നു. നമ്മൾ എന്താണ്, സുഖവും ദുഃഖങ്ങളും ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. അതാണ് അജ്ഞാനി എന്ന് പറഞ്ഞത്. ജ്ഞാനികൾക്ക് ഇത് മനസ്സിലാവും, നമ്മൾ എന്തുകൊണ്ട് ഈ ചക്രത്തിൽ കിടന്ന് ഇങ്ങനെ കറങ്ങണമെന്ന്. ഇതാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. യദന്തോ യോഗിനൈശ്യന്യം പശ്യന്താത്മനവസ്ഥിതം യദന്തു പ്രകൃത്യാത്മനോ നൈനം പശ്യന്ത ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണെന്ന് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അതായത് ശരിക്കും ആത്മസാക്ഷാത്കാരം അതീന്ദ്രിയവാദികൾക്ക് ശരിക്കും ഇതൊക്കെ മനസ്സിലാവും. എന്തുകൊണ്ട് ഈ ജന്മത്തിൽ എനിക്ക് ഇങ്ങനെ സംഭവിച്ചു, അടുത്ത ജന്മത്തിൽ എന്താണ് സംഭവിക്കാൻ പോണത്, കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെ സംഭവിച്ചെന്ന് അതീന്ദ്രിയ ജ്ഞാനികൾക്ക് ഇതൊക്കെ അറിയാൻ കഴിയും. പക്ഷേ ഇതിപ്പോ പറയുന്നത് എന്താണ്, നമ്മളെ പോലെയുള്ളവർക്ക്, ജനറൽ ആയിട്ടുള്ള വ്യക്തികൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല. കുറച്ചും കൂടെ നമ്മളെന്ന് പറയുമ്പോ സയൻസ് പരമായിട്ട് ഉയർന്ന വ്യക്തികളെയും കൂട്ടിക്കോ, അവരെന്താണ്, അവരെ ലെവൽ എന്ന് പറഞ്ഞാൽ അവരെന്താണ് സയൻസ് പരമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഇതെന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നത് അവർക്ക് കാണാൻ കഴിയില്ല എന്ന് പറയുന്നത്. പിന്നെ ഇത് കാരണം ഈ വിധിയിൽ തന്നെ പല ലെവലുണ്ട്. അതീന്ദ്രിയ അവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലെ, ഒരു ഭക്തന്റെ അവസ്ഥയുണ്ട്, യോഗിയുടെ അവസ്ഥയുണ്ട്, ധ്യാനയോഗിയുണ്ട്, അഷ്ടയോഗം, അങ്ങനെ പലതുണ്ട്. അതാണ് ഇന്ന് യോഗികൾ പറയുന്നവർ പലരുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, പലതരം യോഗി എന്ന് അല്ലെങ്കിൽ യോഗ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സംശയമാണ് ഏതൊക്കെ യോഗകളാണ്. ക്രിയായോഗാണോ, അഷ്ടാംഗ യോഗാണോ, ജ്ഞാനയോഗാണോ, പല യോഗകളുണ്ട്. യോഗികൾ എന്നറിയപ്പെടുന്ന സംഘടനകളും നമ്മുടെ നാട്ടിൽ വളരെയധികം ഉണ്ട് അല്ലെ. പലതരം സംഘടന, പല രീതിയിലും നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളെ പല രീതിയിലുണ്ട്. ആത്മസാക്ഷാത്കാരെ സംബന്ധിച്ചിടത്ത് രണ്ടു കൂട്ടരും അന്തർ തന്നെ. അപ്പൊ എന്താണ് അന്തരാവാൻ കാരണം എന്താണ്, അവരെ ലക്ഷ്യത്തിൽ നിന്ന് അവർ മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഇതിനൊക്കെ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൽ എത്താതെ നമുക്ക് എന്തൊക്കെ കിട്ടി എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. അവരെന്താണ്, അവർക്ക് പരിപൂർണമായിട്ട് ഒരിക്കലും എന്ത് മനസ്സിലാവില്ല, ഞാൻ എന്തുകൊണ്ട് ഇവിടെ വന്നു എന്നതിന്റെ ഉത്തരം കിട്ടൂല അവർക്ക്. എന്തുകൊണ്ട് ഞാൻ അടുത്ത ജന്മത്തിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാവില്ല. അതറിയണമെങ്കിൽ നമ്മൾ അതീന്ദ്രിയമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. യോഗചര്യയിൽ ഏർപ്പെട്ട് ആത്മാവിനെയും പ്രപഞ്ചത്തെയും പരമപുരുഷനെയും സാക്ഷാത്കരിച്ചവർക്ക്, ഭക്തിയോഗികൾക്ക് എന്താണ്, അവർക്ക് ഇത് സംഭവിക്കുന്നത് മനസ്സിലാവും. യോഗചര്യയിൽ ഏർപ്പെടണം. നമ്മളിപ്പോ പറഞ്ഞ സാമാന്യ ഭക്തിയാണ് നമ്മൾ അല്ലെ.
അമ്പലത്തിൽ പോണ് പ്രാർത്ഥിക്കുന്ന ഭഗവാനോട് ഭക്തിയുണ്ട്, ഭയമുണ്ട്, ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഭഗവാനോട് ഭയം ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഭയമുണ്ട് അല്ലെ, ജനറൽ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ആ ലെവലിലേക്കൊക്കെ എത്തുമ്പോൾ ഭയമല്ല, പ്രേമ ഭക്തിയിലേക്കൊക്കെ എത്തും. അല്ലാത്ത ലെവലിൽ നമ്മുടെ രീതിയിൽ ഭഗവാനോട് നമ്മൾ സാധാരണ രീതിയിൽ പറയും ദൈവഭയം വേണമെന്ന് പറയും. ദൈവഭയം ആണ് നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മുടെ ഉള്ളിലെ ഭയം ആയ ഒരു അവസ്ഥ ഇല്ലെങ്കിൽ അതും ചെയ്യില്ല നമ്മൾ, മനസ്സിലായി. അപ്പൊ ദൈവഭയം നമ്മുടെ ഉള്ളിലുണ്ട്, ഭക്തിയുണ്ട്, മനസ്സിലായി. ഇതൊന്നും പോരാ. യോഗചര്യയിൽ അതിന് പറഞ്ഞ ഇതിന്ന് അടുത്ത ലെവലിലാണ് നമ്മളെ സാധന ഭക്തി എന്ന് പറയുന്നത്. അവിടേക്ക് കടന്ന് പിന്നെ അതിൽ തന്നെ കുറെ സെക്ഷൻ ഉണ്ട്. അതിലിത് വരുന്നതാണ് കീർത്തനം. ഞാൻ പറഞ്ഞില്ലേ, ഭഗവാനെ കീർത്തിക്കുക, സ്മരിക്കുക, ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അതൊക്കെ അടുത്ത ലെവല്. അപ്പൊ ഇതിലേക്കൊക്കെ പോകുമ്പോഴുള്ള വ്യത്യാസമാണ്. അവിടെ എത്തുമ്പോഴാണ് അടുത്ത ലെവലിലേക്ക് എത്തുമ്പോൾ സാധന ഭക്തി പരിപൂർണമായിട്ട് ചെയ്യുമ്പോഴാണ് പലതും ആ സമയത്താണ് നമ്മുടെ ഉള്ളിലുള്ള ഹൃദയ മാലിന്യങ്ങൾ ഭസ്മീകരിച്ചു പോണത്. ക്ലേശാഗ്നി, അഗ്നിയാണ്, ഭൗതികമായിട്ടുള്ള എല്ലാതും നശിച്ചു പോകും. അതായത് നമ്മുടെ ഉള്ളിലെ പുണ്യപാപ കർമ്മങ്ങളൊക്കെ പരിശുദ്ധീകരിക്കുന്ന സമയമാണ് അടുത്ത ലെവല്. അപ്പൊ യോഗചര്യയിൽ ഏർപ്പെട്ട് ആത്മാവിനെയും പ്രപഞ്ചത്തെയും പരമപുരുഷനെയും സാക്ഷാത്കരിച്ചവർക്ക്, അപ്പൊ യോഗ അതായത് ഉപാസന അല്ലെങ്കിൽ സാധന എന്നൊക്കെ പറഞ്ഞു അങ്ങനെ ചെയ്ത് യോഗയിൽ ഏർപ്പെട്ട് ആത്മാവ് എന്താണെന്നും പരമാത്മാവ് എന്താണ്, ഈ പ്രപഞ്ചം എന്താണെന്നൊക്കെ ശരിക്കും മനസ്സിലാക്കിയവർക്കാണ് എന്താണ് സംഭവിക്കുക, അടുത്ത ജന്മം ഈ ജന്മത്തിന്റെ കാര്യം മനസ്സിലാവുകയുള്ളൂ എന്നാ പറയുന്നത്. അടുത്തത് യഥാദിതിക്തദം തേജോ ജഗത് ഭാസയതേ അഖിലം യച്ഛദ്രമസി യജ്ഞാത്നോ തതോജോ വിദ്യമാമകം. പ്രപഞ്ചത്തിൽ അന്ധകാരം എത്രയും നീക്കി അതിനെ ശോഭമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് വരുന്നവയാണ്. അപ്പൊ ഭഗവാന്റെ ആ ശക്തിനെ പറ്റി വീണ്ടും പറഞ്ഞു തരാണ്. പ്രപഞ്ചത്തിലെ അന്ധകാരത്തെ, അതിനിപ്പം നമ്മൾ പറഞ്ഞത് നമ്മളിപ്പോ അന്ധകാരത്തിലാണ്, അന്ധകാരത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് അല്ലെങ്കിൽ വെളിച്ചത്തിലേക്ക് കടക്കണം. ആ വെളിച്ചം ഞാൻ തന്നെയാണ് എന്ന് പറയാണ്. ആ സൂര്യൻ എന്ന് പറയുമ്പോൾ ആ തേജസ് അത് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്, എല്ലാതരം തേജസ് എന്ന് പറഞ്ഞത് മുഴുവനും എന്നിൽ നിന്നാണ് വരുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ സൂര്യന്റെയും അഗ്നിയുടെയും വൈദ്യുതിയുടെയും ഏവർക്കും സുപരിചിതമായ ദൃശ്യങ്ങളാണ്. അപ്പൊ സൂര്യന്റെയും ഇതൊക്കെ നമുക്കറിയാം, സൂര്യനും ചന്ദ്രനും വൈദ്യുതിയും ഇതൊക്കെ നമുക്ക് അറിയാവുന്ന രൂപങ്ങളാണ്. ഇവയുടെ എല്ലാം തേജസ്സുകൾക്ക് പരംപുരുഷനായ ഭഗവാനാണ് ഉറവിടം. ചന്ദ്രൻ ഉണ്ടെങ്കിൽ ചന്ദ്രിക ഉണ്ടാവും അല്ലെ, ചന്ദ്രൻ ഉണ്ടെങ്കിൽ ചന്ദ്ര, അപ്പൊ രണ്ട് ഇന്റർ കണക്റ്റഡ് ആണ് എന്നത് പറഞ്ഞ പോലെയാണ്. എല്ലാ തേജസ് ഉണ്ടെങ്കിൽ തേജസ്സിന്റെ ഒരു കാരണം ഉണ്ടാവും, അത് ഞാനാകുന്നു എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. ഗ്രാമവിശിഷ്ട ഭൂതാനി ധാരയാത്മമഹോജസ പുഷ്പാണി ചൗഷധി സർവ സോമഭൂതരസാത്മകം. പിന്നെ ഞാൻ ഓരോ ഗ്രഹത്തിൽ ഉൾപ്പോകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെയാണ് ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നതാണ്, കാരണം ഓരോ ഗ്രഹത്തിലും നമ്മൾ അത് പഠിച്ചു കഴിഞ്ഞു, ക്ഷീരോദേശായ വിഷ്ണു, കാരണവശായ വിഷ്ണു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെയാണ് ഭഗവാന്റെ തന്നെ ശക്തികൾ ഓരോ ഗ്രഹങ്ങളിൽ ഉൾപ്പൂക്കി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ തന്നെയാണ് എന്താവുന്നത്, സസ്യങ്ങളായി മാറുന്നതും സസ്യങ്ങൾക്ക് ജീവരസം കൊടുക്കുന്നതും ഞാൻ തന്നെയാണെന്ന് പറയാണ്. അടുത്ത ശ്ലോകം. അഹം വൈശ്യനരോ ഭൂത പ്രാണിനം ദേഹമാശ്രിതം പ്രാണപാനായ സമായുക്ത പജപ്നം ചതുർവിധം. സകല ജീവികളിലുള്ള ദഹനാഗ്നി ഞാനാണ്. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരം ദഹിപ്പിക്കുന്നു. അപ്പൊ വീണ്ടും ഭഗവാന്റെ നമ്മുടെ ഉള്ളിലുള്ള ദഹനാഗ്നി, ദഹിക്കാനുള്ള ശക്തി, അഗ്നി, അത് ഞാനാകുന്നു. പിന്നെ അപ്പൊ 4 എന്ന് പറയുമ്പോൾ അതിൽ പറയുന്നത് 4 കഴിക്കുന്ന രീതിയാണ്. ഉൾക്കൊള്ളുന്ന പുറത്തുള്ള സകല ജീവികളുടെ ദഹനാഗ്നിയാണ് ഞാൻ.
ഇതിലില്ല എന്നുണ്ട്. ഓക്കെ. ഇതിൽ പറഞ്ഞ 4 വിധത്തിലുള്ള ദഹന നമ്മൾ കഴിക്കുന്ന രീതി 4 ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിലൊന്ന് വിഴുങ്ങേണ്ടവ, ചവച്ചിറക്കേണ്ടവ, നക്കി കഴിക്കേണ്ട, വലിച്ചു കുട്ടി കുടിക്കേണ്ടവ. ഇതൊക്കെയാണ് നമ്മൾ സാധാരണ കഴിക്കുന്ന രീതിയാണല്ലോ. അതിലൂടെ വന്ന് നമ്മൾ എന്താണ്, അത് ദഹനാഗ്നി, അഗ്നി കൊണ്ട് ദഹിക്കുകയാണ്. ആ അഗ്നി ഞാനാണെന്ന് പറയാണ്. അതായത് നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചത്രയുള്ളൂ. കാരണത്തിന്റെ കാരണം ഭഗവാനാണ് എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്സ്മൃതി ജ്ഞാനമഹോനഞ്ച വേദസ്യ സർവരേഹമ വേദ്യോ വേദാകൃത് വേദവിദേവ ചാഹ്യം. സർവജീവജാലയുടെ ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളുടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദമുണ്ടാക്കിയതും വേദങ്ങൾ അറിയുന്നതും ഞാനാണ്. അപ്പൊ ഇതില് ഭഗവാൻ പറയാണ്, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകത്തിൽ ഒന്നാണ്. വേദശ്ച സർവരേഹേമ വേദ്യോ വേദകൃത് വേദ വിദേഹ ചാഹ്യം. വേദങ്ങൾ ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാൻ തന്നെയാണ്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടതും എന്നെ തന്നെ. അപ്പൊ വേദത്തില് പറയുന്ന കാര്യങ്ങൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാൻ അറിയാൻ വേണ്ടിയാണ്. അപ്പൊ അതിന്റെ ഒരു വേദത്തിന്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം അത് ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. രണ്ടാമത്, വേദമുണ്ടാക്കിയത് ആരാണ്? ഞാനാകുന്നു. പിന്നെ വേദങ്ങൾ അറിയുന്നത് ആരാണ്? ഞാനാണ്. ശരിക്കും ഭഗവാൻ വേദം ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ വേദം ഉണ്ടാക്കുന്ന ഭഗവാന്റെ വേണു, അതായത് ഭഗവാന്റെ ഓടക്കുഴിയിൽ നിന്നിട്ട് വേദങ്ങളുടെ മാതാവായ ഗായത്രി വരാണ്. ആ ഗായത്രിയിൽ കൂടിയാണ് ബ്രഹ്മദേവന്റെ കർണങ്ങളിൽ കൂടെ കടന്ന് അത് വേദങ്ങളായിട്ട് മാറുന്നതാണ് ചെയ്യുന്നത്. അങ്ങനെ അതിന്റെ ഒരു ഇത് പറഞ്ഞു വരുന്നത്. അപ്പൊ അത് എല്ലാതും വേഗം. അപ്പൊ എന്താണ്? ഉണ്ടാക്കിയ വ്യക്തിക്ക് അറിയുള്ളൂ അതിന്റെ പരിപൂർണ അവസ്ഥ. ഇപ്പൊ നമ്മളെ ഒരു ലാപ്ടോപ്പ് ഒരു കമ്പനിക്കാരുണ്ടാക്കി കഴിഞ്ഞാൽ ആ കമ്പനിക്കാരനെ അറിയുള്ളൂ, അല്ലെങ്കിൽ അതില് വർക്ക് ചെയ്ത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആരാ, അവർക്ക് അറിയുള്ളൂ അതെന്താണെന്ന് മുഴുവനായിട്ട്. ബാക്കിയുള്ളവർക്ക് അറിയില്ല എന്നത് പറഞ്ഞ പോലെ വേദങ്ങൾ ഉണ്ടാക്കിയത് ഭഗവാനായതുകൊണ്ട് വേദം എന്താണെന്ന് അറിയുന്നത് ഭഗവാന് മാത്രമായിരിക്കും എന്നാണ് പറഞ്ഞത്. വേദങ്ങളിലൂടെ അറിയേണ്ടതും എന്നെ തന്നെ. വേദങ്ങൾ ഉണ്ടാക്കിയതും വേദങ്ങൾ അറിയുന്നതും ഞാനാണ്. ഉണ്ടാക്കിയത് ഞാനാണ്. അതെന്താണെന്ന് മുഴുവൻ എനിക്ക് മാത്രമേ അറിയുള്ളൂ, മറ്റാർക്കും അറിയാൻ കഴിയില്ല എന്നാ പറയുന്നത്. പിന്നെ അടുത്ത വയലിൽ പറയുന്നതാണ്, എല്ലാ കർമ്മങ്ങളും അദ്ദേഹത്തിൽ നിന്നാണ് ആരംഭിക്കും. ഭഗവാനിൽ നിന്നാണ് എന്തൊക്കെ തുടങ്ങിയിട്ടുണ്ട് അത് മുഴുവനും ഭഗവാനിൽ നിന്നാണ് തുടങ്ങുന്നത്. തന്റെ മുൻജന്മ സ്മരണ സംഭവങ്ങളെ ജീവാത്മാവ് മറന്നുപോകും. നമ്മൾ എന്താണ്, നമുക്ക് ഒരു ജന്മം കിട്ടി, അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ ജന്മത്തിന്റെ കാര്യങ്ങൾ മുഴുവനും നമ്മൾ മറന്നുപോകും. പക്ഷെ എന്താണ്, നമ്മളുടെ ഉള്ളില് ഭഗവാൻ ഇരിക്കുന്നുണ്ട് അല്ലെ, ജീവാത്മാവും പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ കഴിഞ്ഞ ജന്മത്തിലും ഒക്കെ ചെയ്തിട്ടുള്ള കാര്യം ഭഗവാൻ അറിയാം എന്നാണ് പറയുന്നത്. തന്റെ മുൻജന്മ കർമ്മം അനുസരിച്ച് പ്രവർത്തനങ്ങൾ. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത ജന്മം കിട്ടുമ്പോൾ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എന്താണ് അതിന്റെ ബാക്കി പത്രമായിരിക്കും അടുത്ത ജന്മത്തിലേക്ക് വരുന്നത്. അപ്പൊ സ്മരണം വേണ്ടുന്നത് അത്ര അറിവ് നൽകപ്പെട്ട് കഴിഞ്ഞ ജന്മങ്ങളെ പറ്റി ജീവൻ മറന്നു പോകുന്നതാണ്. നമ്മൾ അടുത്ത ജന്മം കിട്ടുമ്പോൾ കഴിഞ്ഞ ജന്മത്തിന്റെ കാര്യങ്ങള് നമ്മൾ മറന്നു പോകും. അതും ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞത് സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പൊ അടുത്ത ജന്മത്തില് നമ്മൾ ഇത് മറക്കണം എന്ന് തീരുമാനിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ഇതാണ് പറഞ്ഞു വരുന്നത്. പിന്നെ എന്തുകൊണ്ട് വേദങ്ങൾ മനുഷ്യർക്ക് വേണ്ട വിധം ജീവിതം നയിച്ച് സ്വഭാവനമായ ഭഗവദ്ധാമത്തിലേക്ക് തിരിച്ചെത്താൻ ഉതകുന്ന നിർദ്ദേശങ്ങളാണ് വേദങ്ങളിൽ നൽകുന്നത്. നമ്മളുടെ ജീവിതം അത്യുന്നതമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ പതുക്കെ നമ്മൾ ഭഗവാന്റെ അത് സ്വഭാവനമായ നമ്മുടെ ഭവനമായ അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്തുന്ന രീതിയിലാണ് എന്താണ് വേദങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതാണ് വേദങ്ങളിൽ ജനറലായിട്ട് മൂന്ന് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് എന്ന് പറഞ്ഞത് ഉപാസന കാണ്ഡം, ജ്ഞാനകാന്ഡം, ഉപാസന, ജ്ഞാന, പിന്നെ കർമ്മകാന്ഡം. അങ്ങനെ 3 സെക്ഷൻ ഉണ്ട് ജനറലായിട്ട്.
ഈ കർമ്മകാന്ഡം എന്ന സെക്ഷനിലാണ് നമ്മൾ സാധാരണ ദേവന്മാരും പൂജാവിധികളും അങ്ങനത്തെ കാര്യങ്ങൾ ജനറൽ ആയിട്ട് നമ്മൾ വേദങ്ങൾ ഡിവൈഡ്. പിന്നെ ഓരോ വേദത്തിനും അതിൻ്റെതായ വേറെ വേറെ സെക്ഷൻസ് ഉണ്ട്. എന്തിനാണ് ഫസ്റ്റ് വേദം ഉദ്ദേശിക്കുന്നത്, രണ്ടാമത്തെ വേദം എന്തിനാണ് ഉദ്ദേശിക്കുന്നത്, മൂന്നാമത്തെ വേദം എന്തിനാണ്, നാലാമത്തെ വേദം എന്തിനാണ്, അതിനൊക്കെ അതിൻ്റെ ഒരു കാര്യങ്ങളുണ്ട്. എന്നിരുന്നാലും ജനറൽ ആയിട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുക. ഒന്ന് കർമ്മകാന്ഡം, ഒന്ന് ഉപാസനകാന്ഡം, ഒന്ന് ജ്ഞാനകാന്ഡം. ഇതിൽ കർമ്മകാന്ഡം സെക്ഷനാണ് എല്ലാവരും ചെയ്യുന്നത്. കാരണം അതിലെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് എന്താണ്, നമ്മൾ ആത്മീയമായിട്ട് ഉയരേണ്ട കാര്യങ്ങളും അതേപോലെ തന്നെ ഭൗതികമായിട്ട് ഉയരേണ്ട കാര്യങ്ങളും ഇതൊക്കെ അതിലാണ് വരുന്നത്. അപ്പൊ അതിൽ ചെന്ന് നിൽക്കരുത്. പതുക്കെ പതുക്കെ നമ്മൾ എല്ലാ സെക്ഷനും കടന്നു പോകണം. കാരണം ആ വേദങ്ങൾ ചെയ്തിട്ടുള്ളത് തന്നെ എന്തിനാണ്, ഭഗവാനിലേക്ക് മടങ്ങി പോകാൻ വേണ്ടിയാണ്. പിന്നെ അതിന് നമ്മൾ ഭാഗവതത്തിന്റെ പോയിന്റ് പറയുന്നത്, ഞാൻ ഇന്നലെ പറഞ്ഞു, അതായത് വ്യാസദേവൻ കാണുമ്പോള് നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളും ഭഗവാനെ കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന ദുഃഖം കാണുമ്പോൾ അതിനുള്ള ഒരു പരിഹാരവും മാർഗവും വ്യാസദേവൻ ചെയ്യണം ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി. അതാണ് ഭാഗവതം എന്ന് പറയുന്നത് തന്നെ. അപ്പൊ എന്താണ് വൈദിക സാഹിത്യം എന്തിനാ പഠിക്കുക എന്ന് പറയുന്നത്? എന്തിനാണ്? നമ്മള് പരംപുരുഷനും താനുമായുള്ള ബന്ധത്തെ അറിയുക. ഞാൻ പറഞ്ഞില്ലേ 3 കാര്യങ്ങളാണുള്ളത് എപ്പോഴും. എന്താണ്? മാർഗം, ലക്ഷ്യം, മാർഗം, പിന്നെ സംബന്ധം. അപ്പൊ നമ്മള് മാർഗം അറിയാം, ഭഗവാനിലേക്ക് അടുക്കണം, ലക്ഷ്യം അറിയാം, പിന്നെ മാർഗം എന്ന് പറഞ്ഞ വേദങ്ങൾ. വേദം എന്തിനുള്ളതാണ്? അത് പഠിച്ച് ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ അറിഞ്ഞ് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അതാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. ദവാമി പുരുഷ ലോകേ ശരാശ്ചര ഏവ ജാശര സർവാണി ഭൂതാനി കുടോസ്ത അക്ഷരം ഉച്ചതേ. പുരുഷന്മാർ 2 വിധം, തെറ്റ് പറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുന്നവരാകുന്നു, അധ്യാത്മ ലോകത്തിലെ ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുകയില്ല. അപ്പൊ 2 തരം ജീവാത്മാക്കളെ തന്നെ 2ആയിട്ട് തിരിച്ചിരിക്കുന്നു. ജീവാത്മാക്കൾ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും അല്ലെ, ജീവാത്മാക്കൾ. പരമാത്മാവ് വരെ, ജീവാത്മാക്കൾ വരെ. ജീവാത്മാവ് നമ്മൾ, പരമാത്മാവ് എന്ന് പറഞ്ഞ ഭഗവാൻ. ഈ ജീവാത്മാക്കളെ തന്നെ 2ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. ഒന്ന് ഭൗതിക ലോകത്തിൽ, ഇവിടെയും ജീവാത്മാക്കളുണ്ട്. രണ്ടാമത്തെ ആധ്യാത്മിക ലോകത്തില്, ഭഗവാന്റെ ലോകത്തിലും ജീവാത്മാക്കളുണ്ട്. അവിടെ ഭഗവാൻ മാത്രമല്ല നമ്മളെ പോലുള്ള ജീവാത്മാക്കളും അവിടെ ഉണ്ടെന്ന് ഭഗവാൻ പറഞ്ഞുതരാം. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റും. നമുക്ക് ഞാൻ ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യനാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഭൗതിക ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തെറ്റ് പറ്റിയിരിക്കും. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്കത് തെറ്റ് പറ്റി, അതാണ് നമ്മൾ ഒരിക്കലും അതിന് വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തെറ്റ് പറ്റിക്കഴിഞ്ഞാലും നമ്മൾ എന്താ, വീണ്ടും നമ്മൾ ചെറിയ കുട്ടി നടക്കുമ്പോൾ വീണ പോലെ തന്നെയാണ്, വീണും എണീറ്റ് നടക്കാം. അതാണ് പറഞ്ഞു തരുന്നത്. അധ്യാത്മ ലോകത്തുള്ള ജീവാത്മാർക്ക് തെറ്റ് പറ്റിയിട്ടില്ല. കാരണം അവർ തെറ്റ് പറ്റി, അത് ലാസ്റ്റ് അവർക്ക് നമ്മൾ ചെറിയ കുട്ടി നടന്ന് പിന്നെ വീഴാണ്ട് നടക്കണ പോലെ ആ അവസ്ഥയിലേക്ക് അവർ എത്തിയിട്ടുണ്ടാവും. അതാണ് അധ്യാത്മ ലോകത്തുള്ള ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റില്ല എന്നാണ് പറഞ്ഞത്. അതായത് ശരസർവാണി ഭൂതാനി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭഗവാനോട് ഏകീഭവിച്ചിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ആത്മീയ അവസ്ഥയിൽ എത്തിയിട്ടുള്ളവർക്ക് ഒരിക്കലും തെറ്റുകൾ പറ്റില്ല. ശരസർവാണി ഭൂതാനി, ആദിമ സൃഷ്ടിയായ ബ്രഹ്മാവ് മുതൽ ചെറിയ ഉറുമ്പ് വരെയുള്ള ജീവജാലങ്ങൾക്ക് ശരീരമാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ബ്രഹ്മാവ് തൊട്ട് ഉറുമ്പ് വരെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ശരീരമുണ്ട്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ തിരിച്ചെടുക്കണം. അത് കാരണം കൊണ്ടല്ലേ ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നത്. അപ്പൊ ബ്രഹ്മാവിന് ശരീരമുണ്ട്, ഉറുമ്പിന് ശരീരമുണ്ട്. അതിനെന്താണ്, അത് സമയത്തിനനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മാവിനെ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, ബ്രഹ്മാവിന്റെ മുഖം താടിയൊക്കെ വന്നിട്ട് നരച്ച താടിയാണ് അല്ലെ. അപ്പൊ എന്താണ് ഭഗവാന്റെ മുഖം വല്ലപ്പോഴും നമ്മൾ നരച്ചത് കണ്ടിട്ടുണ്ടോ? ഇല്ല. നവയൗവനം അല്ലെ, എപ്പോഴും ഭഗവാനെ നവയൗവനത്തിലാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ബ്രഹ്മാവിനെ കാണുന്നതോ, ബ്രഹ്മാവിന്റെ നമ്മളെ രീതിയിൽ തന്നെ നമുക്കറിയാം അല്ലെ. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ പലപ്പോഴും, എന്താണ് ബ്രഹ്മാവിന്റെ മാത്രം മുടി ഒക്കെ നരച്ചിരിക്കുന്നത് അല്ലെ. അതാണ് ബ്രഹ്മാവിന് നമ്മളെ രീതിയിൽ ഇപ്പൊ 50 വയസ്സ് കഴിഞ്ഞു, അതാണ് അതിന്റെ കാൽക്കുലേഷൻ. അതെന്ന് പറഞ്ഞ ബ്രഹ്മ. അപ്പൊ അവിടെ ഇവർക്കൊക്കെ ശരീരങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു. കാരണം അവർക്ക് ഇതൊക്കെ സംഭവിക്കുക കാരണം ഭൗതിക സത്തകളുടെ സമ്പർക്കമാണ്. ഭൗതിക സമ്പർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ
നമുക്ക് എന്താണ് ശരങ്ങളാണ് നമ്മൾ നശിച്ചു. ശരം അക്ഷരം ശരം അപ്പൊ നശിച്ചുകൊണ്ടിരിക്കും. ആത്മീയ ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് എന്താണ്? അവര് ഏകഭൂതരാണ്, അവര് മുക്താത്മാക്കളാണ്. അവർക്ക് എന്താണ്? ഈ നര ഒരിക്കലും അവരെ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. ഉത്തമ പുരുഷസ്ത്വന്ന പരമാത്മാതുദാഹൃത യോ ലോകത്രമാവിശ്യ വിവർത്തവ്യ ഈശ്വരാം. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിൽ അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ 2 തരം ആത്മാക്കളെ പറ്റി പറഞ്ഞു. ഒന്ന് ജീവാത്മാക്കൾ തന്നെ 2 തരം ഉണ്ട്. ഒന്ന് മുക്താത്മാക്കള്, ഒന്ന് ബദ്ധാത്മാക്കള്, ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മളെ പോലുള്ളവര്. മറ്റേത് മുക്താത്മാക്കള്. ഇത് കൂടാതെ വേറൊരു ആത്മാവിനെ പറ്റി പറയാണ് പരമാത്മാവ്, അതായത് ഭഗവാൻ. ജനറൽ ആയിട്ട് പറഞ്ഞു പരമപുരുഷനായ ഭഗവാൻ. ഇന്ന് ഭഗവാൻ എന്ന് പറയുമ്പോ തന്നെ നമ്മൾ ചിന്തിക്കണം നേരിട്ട് ശ്രീകൃഷ്ണ ഭഗവാനല്ല, അതിൽ തന്നെ വരുന്ന ശക്തികളിൽ ഒന്നായ ക്ഷീരോദേശായ വിഷ്ണു, അതിന്റെ കാരണോദായ വിഷ്ണു, എന്ത് വേണമെങ്കിലും നമുക്ക് തിരിക്കാം. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഭാഗവതത്തിലൊക്കെ വീണ്ടും വീണ്ടും വർണ്ണനകളുണ്ട്. ഭയങ്കര രസമാണ് അതൊക്കെ. അപ്പൊ അതില് ആ ശക്തികളാണ് ശരിക്കും എന്ത് ചെയ്യുന്നത്? ഈ 3 ലോകങ്ങളിലും അന്തർഗതനായി, നേരിട്ടല്ല ഇൻഡയറക്റ്റ് ആയിട്ട് ഇത് കൺട്രോൾ ചെയ്ത് പോകണം, ഇതിനെ നിലനിർത്തിക്കൊണ്ട് പോണത് എന്നാ പറയുന്നത്. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? സ്പീഡ് കൂടുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? ബിന്ദു മാതാജി, രേഷ്ണ? പ്രഭുജി, ഹരേഷ്ണ എന്നെയാണ് വിളിച്ചത്. പറയൂ മാതാജി. ബിന്ദു മാതാജി ഞാൻ പറഞ്ഞത്. മാതാജി മനസ്സിലാവുന്നുണ്ടല്ലേ? അല്ലേ? ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ലെവലിൽ ഇങ്ങനെ നമ്മളെ ജീവിതം മുഴുവൻ ഇതുമല്ല, നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സ്റ്റെപ്പ് എന്ന് പറഞ്ഞ ഭഗവാന്റെ അടുത്ത് എത്തുന്ന വരെയുള്ള സ്റ്റെപ്പാണ് രേഷ്ണ. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. നമ്മള് കടലിൽ പോയി നോക്കൂലേ, കടലിന്റെ അറ്റം നോക്കണ പോലെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നൗകയിൽ നമ്മൾ കയറി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതിലേക്ക് വേണ്ടി. ഇതിന് സ്റ്റെപ്പ് ഇല്ല. നമ്മൾ പറയുമ്പോ കുറെ സ്റ്റെപ്പുകൾ നമുക്ക് പറയാം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഭാഗവതം വായിക്കണ പോലെ 18,000 ശ്ലോകം ഉണ്ടെന്ന് പറയുമ്പോ 18,000 ശ്ലോകമല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കാൻ പറ്റില്ല. കാരണം 18,000 ശ്ലോകം ഒരു ദിവസം വെച്ച് വായിക്കണമെങ്കിൽ നമുക്ക് 50 വർഷം പിടിക്കും വായിക്കാൻ തന്നെ. ഇതിന് കുറെ സ്റ്റെപ്പ് ഉണ്ട്. പല സ്റ്റെപ്പുകളായിട്ട് കടന്നു പോവാൻ നമുക്ക്. പിന്നെ നമ്മൾ ഇതനുസരിച്ച് പോവാം. ഞാനത് പറഞ്ഞു വന്നത് ഇപ്പൊ ഇതിന്റെ കൂടെയാണ് ഭാഗവതം ഇടയ്ക്കിടയ്ക്ക് വായിക്കണമെന്ന് പറഞ്ഞേ. ഭാഗവതം വായിക്കണം എന്ന് അതിന് പറഞ്ഞു. ഭാഗവതം എന്തായാലും നമ്മൾ വായിച്ചു പോകണം. അത് നമ്മളൊരു ദിനചര്യയായിരുന്നു വായിക്കണത്. അത് മസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മളെ ഭാഗവതത്തിൽ ക്ലാസ്സിൽ കയറാൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഭാഗവതം വായിക്കും. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്കോണിൽ പ്രഭാതസ്വാമി വ്യാഖ്യാനം. ഭാഗവതം അത് തന്നെ, ഭാഗവതത്തിൽ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ ഞാൻ വായിക്കുന്ന മലയാളമാ. ഓക്കെ രേഷ്ണ, ഞാൻ മലയാളം ഇപ്പൊ നമ്മൾ അറിയില്ലേ, നമ്മളെ ഈ ബുക്ക് ഭഗവത് യഥാരൂപം, ഇത് തന്നെ ഭവ്യത. യഥാരൂപം വരുമ്പോൾ എന്താണ് അതില് പ്രഭുവാസ്വാമി വ്യാഖ്യാനങ്ങള് തന്നിട്ടുണ്ട്. പല ഉപനിഷത്തിൽ നിന്നും പല പുരാണത്തിൽ നിന്നും എടുത്തിട്ട് നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ സാധാരണ നമ്മൾ ഒരു ഭഗവത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്താണ് അതില് എന്താണ് ഇതുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് അതിന്റെ വിവർത്തനം കൊടുത്തിട്ടുണ്ടാവും. ചിലപ്പോ ഏതാണ് വ്യാഖ്യാനിക്കാൻ അവര് കുറച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഇതിൽ നിറഞ്ഞ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞത് നമ്മൾ ഈ ബുക്ക് വെച്ച് എടുക്കണത് ഈ ബുക്ക് തന്നെ വാങ്ങിക്കണം. ഭഗവത്ഗീത ഈ പുസ്തകം തന്നെ വാങ്ങിക്കണം. പിന്നും വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഭാഗവതം വായിക്കുന്നത് തുഞ്ചത്ത് എഴുത്തച്ഛന്റെ മഹാഭാഗവതം. കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് നമ്മുടെ ക്ലാസ്സിൽ കയറാന്നാ പറഞ്ഞത്. നമ്മുടെ ക്ലാസ്സിൽ കയറുമ്പോ അതിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 ബുക്ക് അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് വാങ്ങിക്കാം. നമുക്ക് അത് കിട്ടണമെന്നില്ല. മലയാളത്തിൽ ഇപ്പൊ അത് ബുക്ക് തന്നെ വളരെ കുറവാ, അഡീഷണൽ. എഴുത്തച്ഛന്റെ പുസ്തകമല്ല ഭാഗവതം എടുക്കുന്നത്. എന്താണ് മൂലം ശ്രീമദ് ഭാഗവതാണ്. ശ്രീമദ് ഭാഗവത പുരാണാണ് നമ്മൾക്ക് പഠിപ്പിക്കുന്നത്. അതാണ്
അതിലാണ് ശ്ലോകങ്ങളുള്ളത്. ആ മലയാള പുസ്തകം എഴുത്തച്ഛന്റെ പുസ്തകത്തിൽ ശ്ലോകങ്ങൾ ഇതിലത്തുള്ള ശ്ലോകങ്ങളല്ല, അത് മലയാളം ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്ന് വെച്ചാൽ നമ്മളെ ക്ലാസ്സിലാവുമ്പോള് കുറച്ചും കൂടെ അത് ഡീറ്റെയിൽ ആയിട്ട് അത് പറഞ്ഞു കിട്ടും. അപ്പൊ അതെല്ലാവരും ശ്രമിക്കാം. പറഞ്ഞാണ് ഹരേഷ്ണ. ഓക്കെ, അപ്പൊ ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ ഓക്കെ, വല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടാ ഹരേഷ്ണ. ഓക്കെ ശരി. അപ്പൊ നമുക്കിനി 18ാമത്തെ ശ്ലോകം. യെസ്, ഓക്കെ. യസ്മാത് അക്ഷരമതീതോഹ അക്ഷരാദി ചോധമ അദോസ്മി ലോകവേദശ്ച പ്രതിദത്ത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. നമ്മ പുരുഷോത്തമ യോഗമാണ് അല്ലെ? പുരുഷോത്തമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരിൽ ഉത്തമൻ അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന വ്യക്തി എന്ന് പറയാൻ കാരണം എന്താണ്? ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. അപ്പൊ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണ്? നമ്മൾ ഇന്ദ്രിയം കൊണ്ട് ഭഗവാനെ ഒരു രക്ഷയില്ല, കാണാൻ പറ്റില്ല നമുക്ക്. മനസ്സിലായി? നമ്മുടെ ലെവലല്ല ഭഗവാൻ എന്ന് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു. ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും. ക്ഷരം എന്ന് പറഞ്ഞാൽ എന്താണ്? അക്ഷരം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷരം എന്ന് പറഞ്ഞാൽ എന്താണ്? നാശമുള്ളത്. നാശമുള്ളത്. അക്ഷരം എന്ന് പറഞ്ഞാലോ? നാശമില്ലാത്തത്. നാശമില്ലാത്തത്. ഇത് രണ്ടും ഇല്ലാത്തൊരു കാര്യം എന്തെങ്കിലും നമുക്കറിയാം. നശിക്കാത്തതും നശിക്കാത്തതും അല്ലാത്ത ഒരു വസ്തു നമുക്കറിയോ? എന്തെങ്കിലും ഒരു വസ്തു ആരെങ്കിലും ഒന്ന് പറയോ? ഒരു വസ്തു നശിക്കാത്തതും നശിക്കുന്നതുമായിട്ടുള്ള ഒരു വസ്തു, അതായത് അങ്ങനത്തെ ഒരു വസ്തു ആരെങ്കിലും പറയാൻ പറ്റുമോ? അല്ല, അത് നമുക്കറിയാം. അല്ലാത്ത ലെവലിൽ ഭൗതികമായിട്ട് ഒരു വസ്തു നശിക്കുന്നതും നശിക്കാത്തതുമായിട്ടുള്ള ഒരു വസ്തു ഉണ്ടാ? ഇല്ലല്ല, നമുക്ക് പറ്റില്ല അല്ലെ? ചിന്തിക്കാനും തന്നെ പറ്റുന്നില്ല നമുക്ക്. ഒരു വസ്തു നമ്മള് നശിച്ചു അല്ലെ? ഉറപ്പ്. അപ്പൊ നമ്മൾ ഭൗതികതയിൽ എന്താണ്? ഒരു തുടക്കം ഉണ്ടാവും, ഒരു അവസാനം ഉണ്ടാവും അല്ലെ? നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിക്കും. ഏതൊരു ജീവ, ഒരു പൂവ് എടുത്തു കഴിഞ്ഞാൽ എന്താ? അത് കുറച്ചാളയുമ്പോ ഉണ്ടാവും, ഇല്ലാതിരിക്കും, കുറച്ചാകുമ്പോൾ നശിച്ചു. ഭഗവാൻ എന്ന് പറയുമ്പോൾ ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അല്ലെ? അപ്പൊ നമ്മളെ യുക്തിക്കനുസരിച്ച് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. അതിനെപ്പോഴും പറഞ്ഞ യുക്തിക്കനുസരിച്ച് ഭക്തി ഒട്ടും കോൺസൈഡ് ചെയ്യാൻ പറ്റില്ല. ഭഗവാൻ എന്താണ്? വരാഹമൂർത്തി ആയിട്ടും വരുന്നുണ്ട്, ശ്രീരാമമൂർത്തി ആയിട്ടും വരുന്നുണ്ട് അല്ലെ? മത്സ്യാവതാരമായിട്ടും വരുന്നുണ്ട്. ഒന്ന് ചിന്തിച്ചു വെച്ചേ, ഒക്കെ എൻ്റെറിൽ ഡിഫറെന്റ് ആണ്. വരാഹണ് അല്ലെ? പന്നി അല്ലെ? നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ? അതും ആവും ഭഗവാൻ, മത്സ്യമാവും ചെയ്യുമ്പോൾ ശ്രീരാമമൂർത്തിയും ഭഗവാനാണ് അല്ലെ? അതാണ് ഭഗവാന്റെ. ഇതൊന്നും സാധാരണ നമുക്ക് മനസ്സിലാവും. അതിന് ക്ഷരങ്ങൾ അക്ഷരങ്ങൾ ഇതിൻ്റെ ഒക്കെ അതീതനാണ് ഞാൻ. അതുകൊണ്ടാണ് ലോകര് വേദങ്ങളും എന്നെ എന്ത് പറയുന്നത്? പരമപുരുഷനിൽ നിന്ന് പറയുന്നത് എന്ന് പറയാണ്. അതിപ്പോ പറഞ്ഞു വന്നപ്പോഴാണ് നമ്മളെ ആയതില് ഏതാ ഭഗവാൻ യശോദമ്മ കയറേട്ടാൻ പോകുന്നുണ്ട്. അപ്പൊ യശോദമ്മക്ക് ഒരിക്കലും അറിയണില്ല അത് ഭഗവാനാണ്. ഭഗവാൻ തന്നെ വയർന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇത് ഞാനാണ് ഈ ലോകത്തിന്റെ എല്ലാതും. എന്നിട്ട് യശോദമ്മ ഒരിക്കലും ഇത് പരമദിവോത്തമ പുരുഷനാണെന്നോ ശ്രീകൃഷ്ണനാണെന്നോ ഒന്നും ചിന്തിക്കണില്ല. എന്റെ മകൻ എന്നാണ് അല്ലെ? കാളിന്തിരെ മുകളിൽ ചെന്നിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് വലിയ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടും അതൊന്നല്ല ചിന്ത. എന്റെ മകൻ എന്റെ മകൻ. അതാണ് ഭഗവാൻ എന്താണ്? ആ വാത്സല്യ സ്നേഹം മാത്രം യശോദമ്മയ്ക്ക് കൊടുക്കണം, അല്ലെങ്കിൽ കാര്യമില്ലല്ല, ആ ലീല എൻജോയ് ചെയ്യാൻ പറ്റില്ല. അടുത്ത ശ്ലോകം. യോ മാമവമം സമ്മൂഢ ജാനതി പുരുഷോത്തമം സർവവിദ് ഭജന്തി മാം സർവഭാവന ഭാരതാം. എന്നെ പരമദിവോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായി മുഴുകിയിരിക്കും. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാനെ, പരമപുരുഷൻ ഭഗവാൻ എന്നറിയുന്നു. അതായത് പരമദിവോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് അറിയുന്നവൻ, ആ വ്യക്തി എന്താ ചെയ്യാ? ഏത് സമയത്തും എന്റെ പരിപൂർണമായ ആശ്രയത്തിൽ ഇരിക്കും. അതായത് നമ്മള് ഭഗവാനിൽ പരിപൂർണ ആശ്രയത്വം നമ്മളിൽ ഉണ്ടാവും. നമ്മളെപ്പോഴും നമ്മളെ ആശ്രയം ഭഗവാനാണെന്ന് നമ്മൾ ചിന്തിച്ചിരിക്കണം, നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ മനസ്സ് നമ്മളെ
സെറ്റ് ചെയ്തിരിക്കണം. അപ്പോഴേ നമുക്ക് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. ആത്മജ്ഞാനി നിരപേക്ഷ തത്വത്തെ പറ്റിയുള്ള ഊഹാപോഹങ്ങളിൽ സമയം പാഴാക്കുന്നു. ആത്മജ്ഞാനി, ജ്ഞാനി എന്ന് പറയാൻ വേണമെങ്കിൽ, അപ്പൊ ജ്ഞാനി എന്ന് പറയുമ്പോ തന്നെ വളരെയധികം ഉയർന്ന വ്യക്തിയാണ്. നമ്മളെ വെച്ചിട്ട് നമ്മളെ ഞാനല്ല, നമ്മളപ്പം ചിന്തിക്കരുത് നമുക്ക് കുറച്ച് ഭൗതികം ഭാഗമൊക്കെ പഠിച്ചു അപ്പൊ ഞാൻ വലിയ ജ്ഞാനി എന്ന് ആയ ലെവലല്ല ഉദ്ദേശിക്കുന്നത്. ആത്മീയമായിട്ടുള്ള ജ്ഞാനി അവനും എന്താ ചെയ്യുന്നത്, കുറെ കാര്യം അവൻ ഊഹാഭാവങ്ങളിൽ നിൽക്കുന്നു. അത് കാരണം അവന്റെ സമയം വെറുതെ പാഴായി പോകുന്നു. അടുത്ത ശ്ലോകം ഓക്കെ. ഇതി ഗുഹ്യതമം ശാസ്ത്രമിദമുക്തം മയാ നഘ ഏതദ് ബുദ്ധബുദ്ധിമാൻ സാത്കൃതാകൃതശ്ച ഭാരതം. ഹേ പാപരഹിത, ഞാനിപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥത്തിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളും അവരുടെ പ്രയത്നം പൂർണ്ണത കൈവരിക്കും. അപ്പൊ ഇതില് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാപരഹിത. അപ്പൊ എന്താണ്, ഈ പാപരഹിതർക്കോ ഭഗവാന്റെ ഉപദേശങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. നമ്മൾ അത് മനസ്സിലാക്കണം. പിന്നെ എന്താണ്, ഈ പറഞ്ഞ ഭഗവാൻ തരുന്ന അതീവ രഹസ്യമായിട്ടുള്ള ഉപദേശങ്ങൾ ഗ്രഹിക്കണമെങ്കിലും ഏതൊരു വ്യക്തി ആയിരിക്കണം, പാപരഹിത. അതാണ് ഭഗവാൻ ഓരോ സമയത്തും അർജുനനെ വിളിക്കുന്ന പല പേരുകളിലാണ്. അതുപോലെ ഭഗവാൻ അർജുനനെ വിളിക്കുന്നതും പല പേരുകളിലും, അർജുനൻ ഭഗവാനെ വിളിക്കുന്നതും പല പേരിലാണ്. നമ്മൾ വിചാരിക്കുന്നത് എന്തിന് ഇത്ര പേര് കൊടുത്തുന്നു, ഒരു പേര് കൊടുത്താൽ പോലെ, നമുക്ക് ഒരു പേരല്ലേ ഉള്ളൂ അല്ലേ? അപ്പൊ അതേപോലെ അല്ല, അതിന് പല സമയത്തും പല രീതിയിലാണ്. അതാണ് അതിന്റെ അർത്ഥങ്ങൾ അതിനനുസരിച്ച് മാറുന്നത്. അപ്പൊ ഇതറിയുന്നവൻ ബുദ്ധിശാലിയായിരിക്കുന്ന പറയണത്. ബഹുസനും ഭഗവാനും അധ്യാത്മായതുകൊണ്ട് ഒന്ന് തന്നെ. പിന്നെ അതിന് പറഞ്ഞെന്ന് വെച്ചാൽ അതിന് നമ്മളോട് പറഞ്ഞു തരുന്നത് ഭഗവാന്റെ നാമ ഗുണ രൂപം ഇതൊക്കെ ഒന്ന് തന്നെയാണ്. അതൊക്കെ ആത്മീയമായിട്ടാണ്. ആധ്യാത്മിക ലെവലില് ഇതെല്ലാം ഒന്ന് തന്നെയാണ്. നമ്മളെ രീതിയിൽ നമുക്ക് നമ്മുടെ ശബ്ദവും നമ്മ കാണുന്ന രൂപവും വെവ്വേറെയാണ്. പക്ഷെ ആത്മീയ രീതിയിൽ രണ്ടും ഒന്ന് തന്നെയാണ് അല്ലേ? അപ്പൊ ആയ ഒരു അവസ്ഥ അത് അത് കാരണമാണ് തിരിച്ച് നമ്മൾ എടുക്കുന്നത്. എന്താണ്, നമുക്ക് പരിശുദ്ധമായിട്ട് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ഭഗവാന്റെ നാമമാണ്. ആ നാമം എന്ന് പറഞ്ഞ് തന്നെ ഭഗവാന്റെ രൂപമാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ പലപ്പോഴും വേറൊരു പെട്ടെന്ന് നമ്മളെ രീതിയിൽ പറയുമ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ലെങ്കിലും നമ്മള് ഇപ്പൊ ഒരു ശ്രീചക്രം കേട്ടിട്ടില്ലേ? ശ്രീചക്രമൊക്കെ കേട്ടിട്ടില്ലേ? ശ്രീചക്രം കേട്ടിട്ടുണ്ട്. ശ്രീചക്രം എന്ന് പറഞ്ഞ എന്താണത് അറിയാരെങ്കിലും? എന്താണ് സീക്രട്ട് ചക്രം എന്നൊക്കെ പറയില്ലേ? ദേവിയുടെ ഇതിൽ കേട്ടിട്ടുണ്ട്. അത് ദേവിയുടെ ഇതിൽ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദേവന്മാർക്കും ഉണ്ട് അത് രൂപം അല്ലെ? യന്ത്ര തന്ത്ര അത് കേട്ടിട്ടില്ലേ? ദേവിയുടെ കേട്ടിട്ടുള്ളൂ. അതായത് ചുരുക്കി പറഞ്ഞത് അതെന്താണ് ഉദ്ദേശിക്കുന്നത്? നമുക്കത് നമ്മുടെ നാട്ടിൽ വീട്ടിൽ അത് തകിട് തരും പൂജിക്കാൻ വേണ്ടി അല്ലെ? തകിട് തരും ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പല കുത്തിട്ട് അല്ലേ? അതെന്തിനത്? അതെന്താ? അത് പ്രൊട്ടക്ഷന് വേണ്ടിയാണ്, സമ്മതിച്ചു. പക്ഷെ സുദർശനൊക്കെ അത് തരാറില്ലേ? സുദർശനം തരാറില്ലേ? അതൊക്കെ നമ്മളെ പ്രൊട്ടക്ഷന് വേണ്ടി നമ്മളെ വീട്ടില് പൂജാ റൂമിൽ വെച്ച് പൂജിക്കാൻ പറയും അല്ലേ? ഒരു തകിടല്ലേ, അല്ലെ കുറെ മാർക്കിംഗ് ഒക്കെ ഉണ്ടാവും. എന്താണ് ആ മാർക്കിങ്ങിന്റെ ഉദ്ദേശം? എന്തായിരിക്കും? നമ്മ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കില്ല. ജനറൽ ആയിട്ട് നമ്മള് മന്ത്രങ്ങൾ എഴുതിയിട്ടുണ്ടായിരിക്കും, തകിടില് മന്ത്രങ്ങൾ എഴുതിയിട്ടുണ്ടായിരിക്കും. അത് പിന്നെ പൂജ ചെയ്തിട്ട് നമ്മളിത് ഉപയോഗിക്കും. ഓക്കെ, ശരി. ഞാൻ പറഞ്ഞത് നമ്മള് ജനറൽ ആയിട്ട് അതൊന്നും നോക്കാറില്ല. ജനറൽ ആയിട്ട് പൂജാരി തരും, പൂജാറാമി കൊണ്ടുപോയിക്കാൻ 2 പൂവ് ഉള്ളിടും. അതല്ലേ നമ്മൾ ജനറൽ ആയിട്ട് നമ്മൾ ചെയ്യാം. അല്ല, അതിനൊരു മന്ത്രമൊക്കെ ഉണ്ട്. മന്ത്രമുണ്ട്. ഞാൻ പറഞ്ഞു നമ്മളെ പോലുള്ള സാധാരണ പലരും പല രീതിയിലുണ്ടാവും. പലർക്കും പല അറിവുള്ളവരുണ്ടാവും, അറിവില്ലാത്ത. ജനറൽ ആയിട്ട് പറയുന്നതാണ് തന്നെ. അപ്പൊ അതില് ശ്രദ്ധിച്ചാല് നമുക്കറിയാം അതിൽ കുറെ കുത്തുകൾ ഉണ്ടാവും അല്ലെ? ഇങ്ങനെ അല്ലെ? അങ്ങനെയല്ല നമ്മൾ ശ്രദ്ധിച്ച് സാധാരണ ഒരു മനുഷ്യൻ സാധാരണക്കാരെ നോക്കുമ്പോ പൂജാരി തന്നു, ഓക്കെ ഇതുകൊണ്ട് പൂജ റൂം. ഇതെന്തില്ല, ഇതില് കുറെ ഒന്നിന് തകിടിയില്ല, ഒന്ന് ചെമ്പായിരിക്കും അല്ലെങ്കിൽ വെള്ളിയിലായിരിക്കും. അതിലിങ്ങനെ അവിടെ ഇവിടെ കുറെ പോയിന്റുകളൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും അല്ലേ? അങ്ങനെയല്ല, അതില് മന്ത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. മാതാജി പറഞ്ഞത് കറക്റ്റ്. ഞാൻ എന്നെ പോലെയുള്ള വ്യക്തികളെ പറ്റിയാണ് പറഞ്ഞത്.
മനസ്സിലായി? മാതാജിക്ക് അറിവുണ്ട്, സംബന്ധിച്ച് മാതാജി അതിന്റെ കാര്യങ്ങളല്ല. ഓക്കെ, അവിടെ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്പൊ അതെന്താണ് ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് അതൊന്നല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു രൂപമാണ്, ദേവിയുടെ രൂപമാണ് അതല്ലേ. നമ്മൾ ദേവിനെ കാണുന്നുണ്ട്, ആ രൂപത്തിലില്ല, പക്ഷെ അത് രൂപമാണ്. ദേവിയുടെ രൂപമാണെങ്കിൽ ദേവിയുടെ രൂപമാണ് അല്ലേ. അത് വെച്ചിട്ട് നാമം ജപിക്കാനാ പറയാ. നാമം ജപിക്കാൻ പറയാം. അത് ദേവി തന്നെയാണ്, ദേവിയുടെ രൂപം എന്താ പറയാ, ജാമെട്രിക് ആ ലെവലിൽ മാർക്ക് ചെയ്തിട്ട് തരാണ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ. ഇത് തന്നെയാണ് ഭഗവാന്റെ രൂപം നാമത്തിൽ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അതാണ് നാമത്തിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ പറയുന്നത്. നാമത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് പറയുന്നതിന്റെ കാരണം ഭഗവാന്റെ രൂപം നാമം എന്ന് പറഞ്ഞാലും രൂപമുണ്ട്, ആ രൂപം ഭഗവാനാണ്. അതാണ് പറഞ്ഞത്. അത് ഭഗവാന്റെ രൂപം നാമ ഗുണ ലീലകൾ എല്ലാതും ഒന്നാണെന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മള് ഭക്തിയിലേക്ക് കടക്കുമ്പോ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നും കൂടെ പറയണാണ്. നമ്മൾ വർജിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതിൽ എന്താണ്? ഭൗതിക പ്രകൃതി കീഴടക്കണം എന്ന ആഗ്രഹമാണ് മനുഷ്യന്റെ പതനത്തിന്റെ ആദ്യത്തെ കാരണം. ഭൗതിക പ്രകൃതിയിൽ നമ്മൾ ഭൗതിക ലോകത്ത് വന്ന് ഞാനായിരിക്കണം ഫസ്റ്റ് അല്ലെ, നമ്മുടെ ചിന്താഗതി എല്ലാവരും അങ്ങനെയാണ്. അപ്പൊ അത് കുറയ്ക്കാം. അത് ദിവ്യ പ്രേമ ഭക്തിയുദ്ധ സേവനത്തെ രീതിയെ നശിപ്പിക്കും. അതായത് ഭൗതിക ആസക്തി കൂടുമ്പോൾ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു അല്ലെ, രജോഗുണം എന്താണ്? ഭക്തിനെ കുറയ്ക്കും, സാത്വിഗുണത്തിലേക്കുള്ള യാത്ര നമ്മളെ കുറയ്ക്കും. അത് ശ്രദ്ധിക്കണം. അതാണ് ലളിതം. നമ്മൾ സിമ്പിൾ ലിവിങ് ഹൈ തിങ്കിങ് അല്ലെ. വളരെ മാക്സിമം ലളിതമായിട്ട് ജീവിക്കാൻ ശ്രമിക്കാം, ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നിൽ കൊടുക്കാം നമ്മള്. പിന്നെ പറയുന്നത് എന്താണ്? ഇത് തന്നെ ഇതിൽ പറഞ്ഞു വരുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ശരി, നമ്മളൊന്ന് പറഞ്ഞതിന്റെ ഒന്ന് റിവിഷൻ എടുക്കാം. 10ാമത്തെ ശ്ലോകത്തല്ലേ പറഞ്ഞത്? 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഇത്രേ ഉള്ളൂ. കാരണം നമ്മൾ ശരീരം വിട്ടു പോകുമ്പോൾ നമുക്ക് എന്താണ്? നമ്മൾ ആർജിച്ച ഗുണങ്ങളും കൊണ്ടുപോയിട്ട് അടുത്ത ജന്മം നമുക്ക് ലഭിക്കുന്നു. അത് സാധാരണ വ്യക്തികൾക്ക്, മൂഢന്മാർക്ക് ഈ ജന്മത്തില് എന്തുകൊണ്ട് ഈ ശരീരം ലഭിച്ചു, അടുത്ത ശരീരം എന്തുകൊണ്ട് ലഭിക്കുന്നു എന്ന് അവർക്ക് അറിയാൻ കഴിയില്ല. ഒരു ജ്ഞാനികൾക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. അകക്കണ്ണ് തെളിഞ്ഞ വ്യക്തികൾക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പിന്നെ ഭൗതികമായിട്ട് എങ്ങനെ നോക്കിയാലും, എത്ര സയൻസ്, എത്ര ടെക്നോളജി, എത്ര ഉയർന്നാലും അവർക്ക് ഒരിക്കലും ഇതെന്താ നടക്കണമെന്ന് മനസ്സിലാകില്ല എന്നാ പറയുന്നത്. പിന്നെ പറയുന്നത് ഭഗവാന്റെ ശക്തി, ആ വെളിച്ചം. ഭഗവാൻ എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിൽ അന്ധകാരം, അതായത് ജ്ഞാനം അല്ലെ, ആ ജ്ഞാനം തരുന്നത് ഞാനാണ്. അല്ലെങ്കിൽ എല്ലാ സ്രോതസ്സുകളും അല്ലെ, അഗ്നിയായാലും എല്ലാ, അതുപോലെ ചന്ദ്രൻ, ഇതിന്റെ ഒക്കെ തേജസ് അത് ഞാനാണ്. അപ്പൊ ഞാനില്ലെങ്കിൽ ചന്ദ്രനില്ല. ചന്ദ്രൻ എന്ന് പറഞ്ഞ വെളിച്ചം ബേസിക്. അപ്പൊ വെളിച്ചില്ലെങ്കിൽ ആ ചന്ദ്രൻ അവിടെ ഇല്ല. അത് പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഇല്ലെങ്കിൽ വേറെ ഒന്നും ഇല്ല എന്നാ പറയുന്നത്. പിന്നെ ഇതിനൊക്കെ നിലനിർത്തുന്നതും ഞാൻ തന്നെയാണ്. ഇത് ചന്ദ്രന്റെ സ്ഥാനത്തും ഭൂമിയുടെ സ്ഥാനത്തും നമ്മുടെ സ്ഥാനത്തും നിലനിർത്തുന്നത് ഭഗവാനാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണെങ്കിൽ അത് ദഹിക്കുന്നതും അദ്ദേഹനാഗ്നി ഞാനാകുന്നു. പിന്നെ വേദത്തിനെ പറ്റി പറയുമ്പോ വേദം ഉണ്ടാക്കിയത് ഞാനാണ്. പിന്നെ എന്താണ്? വേദങ്ങൾ അറിയുന്നത് ഞാനാണ് എന്ന് പറഞ്ഞത്. രണ്ടും ഭഗവാനാണ്. അതായത് എല്ലാ വേദങ്ങളിലൂടെ അറിയേണ്ടതും ഭഗവാനെയാണ്. അപ്പൊ വേദത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവാൻ തന്നെയാണ്. അൾട്ടിമേറ്റ് മാർഗം, ലക്ഷ്യം എന്ന് പറഞ്ഞത്. അതിൽ കുറെ കാര്യങ്ങളുണ്ട്, അതിലൊക്കെ കയറി കടങ്ങി നടക്കാൻ നമുക്ക്. പക്ഷെ ലക്ഷ്യം നമുക്ക് മനസ്സിലാക്കണം, അത് ഭഗവാനെ തന്നെയാണ്. അതാണ് ഉപനിഷത്ത് വേദങ്ങളുടെ ലാസ്റ്റ് ആയിട്ട് വരുന്നത്. വേദാന്തം എന്ന ലെവലിലാണ് ഉപനിഷത്ത് വരുന്നത്. അതിലാണ് ആത്മീയമായിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഉപനിഷത്ത് നമുക്ക് പല ഉപനിഷത്തുകൾ അറിയാം. നമ്മൾ പഠിക്കാൻ പോകുന്ന ഉപനിഷത്താണ് ഈശാവാസ്യ ഉപനിഷത്ത്. അതിൽ ക്ലിയർ കട്ട് അതിൽ ഒരേ കാര്യങ്ങൾ, അത് ഈശ്വരനെ പറ്റി മാത്രമാണ് പറയുന്നത് അല്ലേ. ഞാനൊരു ശ്ലോകം പറയാറില്ലേ, ഇതില് ഒരു ധ്യാന ശ്ലോകം ഏതാണ്? പൂർണ്ണമതം പൂർണ്ണമുദച്ഛത് പൂർണ്ണസ്യ പൂർണ്ണമത പൂർണ്ണമേവ അവശിഷ്യത്. അതൊരൊറ്റ ശ്ലോകം കേട്ടാൽ മതി. പിന്നെ നമുക്ക് വേറൊരു സംശയത്തിന്റെ ആവശ്യമില്ല. അത് ഒരൊറ്റ ശ്ലോകത്തിൽ തന്നെ ഭഗവാൻ എന്താണെന്ന് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ എല്ലാത്തിന്റെയും മറവി അടുത്ത ജന്മത്തിൽ ചെല്ലുമ്പോഴേക്കും നമുക്ക് എല്ലാതും മറന്നു പോകും. ആത്മാരായ മറവിയും ഞാൻ തന്നെയാണ് എന്നാ പറയുന്നത്. പിന്നെ ഭഗവാൻ പറഞ്ഞ 2 തരം ആത്മാക്കളെ പറ്റി, 2 തരം നമ്മളെപ്പോലെ നമുക്ക് ജീവാത്മാക്കും, ഞാനും ജീവാത്മാവുണ്ട് അല്ലെ.
ഈ ജീവാത്മാവ് തന്നെ 2 തരത്തിലുണ്ട്. ഒന്ന് ബദ്ധാവസ്ഥ, ഈ ഭൗതിക ലോകത്തിൽ നമ്മുടെ അവസ്ഥ. അപ്പൊ നമ്മൾ ബദ്ധാവസ്ഥയാണ്. ഞാൻ ലീവ് ചെയ്യാണ്, എനിക്ക് ഒരിടത്ത് പോകാനുണ്ട്. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ 2 തരം. ഒന്ന് ജീവാത്മാവ് ബദ്ധാവസ്ഥയിലുണ്ട്, ഒന്ന് മുക്താവസ്ഥയിലുണ്ട്. ആത്മീയ ലോകത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ മുക്താവസ്ഥയിലായി മാറി എന്ന് പറയുന്നത്. പിന്നെ പരമാത്മാവ് എന്ന് പറയുമ്പോൾ പരമാത്മാവാണ് ഈ 3 ലോകങ്ങൾ. ജനറൽ ആയിട്ട് 7-14 ലോകത്തിനെ നമ്മൾ 3ആയിട്ട് തിരിക്കും. ഒന്ന് പറഞ്ഞത് നമ്മൾ സ്വർഗ്ഗലോകം, നമ്മൾ പറഞ്ഞ സ്വർഗ്ഗലോകം, അതായത് ഉന്നത ലോകം. പിന്നെ നമ്മൾ ഭൂലോകം, നമ്മുടെ ലോകം. പിന്നെ അധോലോകം, അതായത് താഴത്തുള്ള നരകലോകം. ജനറൽ ആയിട്ട് നമ്മൾ ഈ 3 ലോകത്തെയും നിലനിർത്തുന്നത് ഭഗവാൻ തന്നെയാണ്. പിന്നെ ഭഗവാനെ പറ്റി വീണ്ടും പറഞ്ഞത് ക്ഷരങ്ങൾക്കും അക്ഷരങ്ങളത്, അതായത് നശിക്കുന്നതും നശിക്കാത്തതും അല്ലാത്തത്, അതിനതീതൻ. അപ്പൊ നമ്മളെ രീതിയിൽ നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. ഇന്ദ്രിയങ്ങൾക്ക് അതീതൻ. ഇതൊക്കെയാണ് ഭഗവാന്. അത് കാരണം കൊണ്ടാണ് വേദങ്ങളും ലോകരും ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷാണ്, പരമപുരുഷോത്തമം എന്ന് പറയുന്നത്. എന്നെ പരമദിവോത്തം. അപ്പൊ അങ്ങനെ അറിയുന്ന വ്യക്തി തീർച്ചയായിട്ടും എന്നാണ് എന്നിൽ ഭക്തി സേവനത്തിൽ മുഴുകിയിരിക്കും എന്നാ പറയുന്നത്. പിന്നെ അർജുനനോട് പറഞ്ഞു പാപരഹിതന് മാത്രമേ എൻ്റെ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം ഗ്രഹിക്കാൻ കഴിയുള്ളൂ. അവരെന്താണ് അത് അവരെ ഗ്രഹിക്കാൻ കഴിയുമെങ്കിൽ അവർ ബുദ്ധിശാലികളായിരിക്കും. അതാണ് ഭക്തിയോഗത്തെ ബുദ്ധിയോഗം എന്നും കൂടി നമ്മൾ പറയുന്നത്. അപ്പൊ അവരുടെ പ്രയത്നങ്ങൾ പൂർണ്ണതയിലേക്ക് കടക്കും. പിന്നെ ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമാണ്. അതുപോലെ ഭഗവാന്റെ നാമവും ഭഗവാനെ സേവിക്കുന്ന കാര്യങ്ങളും ആധ്യാത്മികമാണ്. അതായത് ഭഗവാന് നമ്മളൊരു പൂവ് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് പൂവ് സമർപ്പിക്കുന്നത്? അല്ലെ, ജനറൽ ആയിട്ട് അല്ലെ. അപ്പൊ അതാണ് പറഞ്ഞത് ആധ്യാത്മികമാണ്. അത് ഭൗതികമായിട്ട് അതിന് ബന്ധമില്ല. അതാണ് പറഞ്ഞത്. അതേപോലെ തന്നെ നാമം ഭഗവാനെ നമ്മൾ കാണില്ല, പിന്നെ എങ്ങനെ നാമം വിളിക്കുന്നത്? ആ നാമം എന്ന് പറഞ്ഞത് ആധ്യാത്മികമാണ്, അതീന്ദ്രിയമാണ്. ഭഗവാന്റെ രൂപ ഗുണ ലീലകൾ, നാമങ്ങൾ ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അതാണ് നമ്മൾ നാമജപത്തിന് ഈ ഭൗതിക ലോകത്തിൽ, പ്രത്യേകിച്ച് കലിയുഗത്തില് ഏറ്റവും പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് നാമജപമാണ്. അത് നാമജപം നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ കാര്യം അതാണ്. അതില് പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്, ഭൗതിക പ്രകൃതിയെ കീഴടക്കണമെന്നുള്ള ആഗ്രഹം അത് കുറയ്ക്കണം നമ്മൾ. അത് രജോ ഗുണമാണ്. രജോ ഗുണത്തിൽ നിന്ന് സാത്വിക ഗുണത്തിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ എന്താണ്, സിമ്പിൾ ലീവിങ് കുറച്ചെങ്കിലും നമ്മൾ കൊണ്ടുവരണം. കാരണം ആസക്തി കൂടുന്നതോടുകൂടി ഭക്തിയിൽ കുറവാണ് സംഭവിക്കുക. ആസക്തി കുറയുമ്പോൾ ഭക്തി കൂടും, അല്ലെങ്കിൽ ഭക്തി കൂടുമ്പോൾ ആസക്തി കുറയും. അതാണ് നമ്മൾ ആസക്തിക്ക് നമുക്ക് പെട്ടെന്ന് മാറ്റം വരുത്താൻ പറ്റില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഭക്തി കൂട്ടാൻ ശ്രമിക്കുക. ഇതാണ് ഇതിൽ ചുരുക്കം. ഹരേ കൃഷ്ണ. പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ.